കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദിനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാ സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജന സഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യോ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ. അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വെച്ചോ. ഇവിടെ ഇരുട്ട് വരുന്നില്ല. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 16ാമത്തെ ചാപ്റ്റർ അല്ലേ? അതെ. ദേവാസുര ഭാവങ്ങൾ അല്ലേ? ദേവനും അസുരനും അല്ലേ? നമ്മളൊക്കെ ശ്ലോകം 20 ദേവാസുരം തുടങ്ങിയില്ലല്ലോ. തുടങ്ങിയില്ല. എന്ന് തുടങ്ങണം? ഇന്ന് തുടങ്ങണല്ലേ ഉള്ളൂ. 16 തുടങ്ങണുള്ളൂ. നമ്മളെ ഭാവം തുടങ്ങണുള്ളൂ. നമ്മൾ ഏത് ഭാവാ? ദേവന്റെ അസുരം. നമ്മളെ ഭാവങ്ങൾ തുടങ്ങാണ്. കൃഷ്ണ ദേവന്റെ അസുരന്റെ ഭാവങ്ങൾ നമ്മളൊക്കെ ഉണ്ട് അല്ലെ? 2 ഭാവമുണ്ട്. നമ്മൾ അങ്ങനെ പറയാൻ പറ്റില്ല. ഇടയ്ക്ക് അസുരനാവും, ഇടയ്ക്ക് അല്ലെ? നമുക്ക് 2 ഭാവങ്ങളുണ്ട്. അതന്നെയാണ് ഇതിൽ പറയുന്നത്. ശരിക്കും പറഞ്ഞ ദേവന്റെ അസുരന്റെ ഭാവങ്ങള് അസുരഭാവത്തിൽ നിന്ന് ദേവഭാവത്തിലേക്ക് നമ്മൾ, അതാണ് ചുരുക്കി പറയുന്നത്.
അസുരഭാവത്തിൽ നിന്ന് ഒരിക്കലും ഭഗവാനെ നമുക്ക് ലഭിക്കില്ല. അസുരഭാവത്തിൽ നിന്ന് ദേവഭാവത്തിലേക്ക് കടക്കണം. അപ്പൊ ഒരു അസുരന്റെ സ്വഭാവം എന്തായിരിക്കും, അസുരന്റെ രീതികൾ എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരാണ്. അത് കഴിഞ്ഞിട്ട് അത് മാറ്റി നമ്മൾ പതുക്കെ പതുക്കെ ദേവാസുരത്തിലേക്ക് ദേവഭാവത്തിലേക്ക് കടക്കണം. ഹരേ കൃഷ്ണ. അത് തന്നെയാണ് നമുക്ക് തിഥ്യാതിരഥിര മക്കളല്ലേ ശരിക്കും പറഞ്ഞത്, ദേവനും അസുരന്മാര് അല്ലേ. പിന്നെ ആരാ പിതാവാരാ? കശ്യപനല്ലല്ല, അല്ലല്ല. വിദ്യാതിഥി ഓർമ്മ വരുന്നില്ല. ആരെങ്കിലും ഓർമ്മയുണ്ടോ? ഓക്കെ. അപ്പൊ പറഞ്ഞു ശരിയാണ് അല്ലെ. ഓക്കെ ഓക്കെ ശരി. ഓക്കെ ഓക്കെ ക്ലിയർ. അപ്പൊ നോക്കിയാൽ ഇത്തരം ചിന്തിക്കേണ്ടത് എത്ര ഉള്ളൂ. അതായത് തിഥ്യാതിഥിര് ഭാര്യമാരാണ് അല്ലെ. അപ്പൊ ഇത് രണ്ടും നമ്മളേക്ക് കാണും. അതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്. അപ്പൊ തിഥിര മക്കളാണ് നമ്മളെ ദേവനും അസുരനും. അപ്പോ നമ്മളെ കയ്യിൽ തന്നെ ഈ ദേവനും അസുരഭാവങ്ങള് നമുക്ക് പല സമയത്തുണ്ടാവും. ചിലപ്പോ സാധാരണ രീതിയിൽ ദേവഭാവം സാധാരണ രീതിയിൽ കാലത്തായിരിക്കും അല്ലെ. സാധ്യ ഗുണമുള്ള സമയത്ത് ദേവഭാവം വരും അല്ലെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ എന്നാൽ നമ്മള് സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, ദൈവികമായിട്ടുള്ള ഭാവം നമ്മളിലേക്ക് വരും. അതാണ് അതിന്റെ ചുരുക്കം. നമ്മള് സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അപ്പൊ നമ്മൾ ദേവഭാവത്തിലേക്ക് പതുക്കെ കടക്കും. നമ്മൾ സാത്വികമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആസുരികമായിട്ടുള്ള സ്വഭാവത്തിലേക്ക് കടക്കും. അതാണ് നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നതിന്റെ ഒരു കാര്യം. ഇതൊക്കെ ഒരു സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പിലേക്ക് കയറുമ്പോൾ നമ്മൾ ആസുര ഭാവത്തിൽ നിന്നും ദൈവിക ഭാവത്തിലേക്ക് കടക്കും. ദൈവഭാവത്തിലേക്ക് കടന്നാലേ മാത്രമേ യോഗ്യത നമുക്ക് ലഭിക്കുള്ളൂ. ഭഗവാനെ പൂജിക്കാനുള്ള യോഗ്യത ലഭിക്കണമെങ്കിൽ നമുക്ക് ദൈവീഭാവത്തിലേക്ക് കടക്കണം. അപ്പൊ എന്താണ് ദേവഭാവം, എന്താണ് ആസുരഭാവം എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആസുരഭാവത്തിൽ നിന്ന് ദേവഭാവത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ നമ്മൾ കഴിക്കണ എല്ലാതെ അതില് വരും. ഭക്ഷണ രീതിയൊക്കെ ഇതിലല്ലേ വരുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ഇതിലാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മളിലുള്ള അസ്വഭാവങ്ങളൊക്കെ ഇതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ആസുരന്റെ സ്വഭാവം എന്തായിരിക്കും, അതേപോലെ തന്നെ ദേവന്മാരുടെ സ്വഭാവം എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് പറഞ്ഞു തരാണ്. ഓക്കെ, നമുക്ക് 16-ാമത്തെ അധ്യായത്തിൽ കിടക്കാം. ഹരേ കൃഷ്ണ. പ്രഭാത് ജയ്, ഗുരുദേവ് ജയ്. ഹരേ നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ദേവാസുര ഭാവങ്ങളിൽ ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാൻ പറയാണ്, അഭയം സത്വ സംസ്ഥിതർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം തമശ്ച യജ്ഞസ്ഥ സാധയാസ്പദ ആർജവം അഹിംസ സത്യമ ക്രോധസ്ഥ ത്യാഗശാന്തിര പൈശന്യം ദയബോധേഷു ലോലുപ്തം മാർത്തവം ഹീര ചാബലം തേജോഷമധൃതി ശൗച അദ്രോഹനാദിമാനിത ഭവന്തി സംബ്രന്തം ദേവി അഭിജാതസ്യ ഭാരത. അപ്പൊ അതിൽ പറയാണ്, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിന്റെ വെറുപ്പ്, സർവ്വജീവജാലങ്ങളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗച്യം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചിയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായ ദൈവികതയ്ക്കുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോ നമ്മള് പറഞ്ഞു വരുന്നത് ഇത്രയുള്ളൂ. ഒരു ദൈവിക ഗുണം അല്ലെങ്കിൽ ദേവന്മാർ എന്ന് പറയുമ്പോൾ ഇത്രയും ഗുണങ്ങൾ അവർക്കുണ്ടാവും. അവരെ നമുക്ക് ദേവന്മാരെന്ന് പറയാം. ദേവന്മാരെ ഗുണം നമ്മൾ ആർജിക്കണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാവും. ലളിതമായിട്ടുള്ള ജീവിതം, അഹിംസ, ഇതൊക്കെ അതിൽ ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നതാണ്. ഒരു ഭക്തൻ ഓട്ടോമാറ്റിക് ആയിട്ട് അഹിംസാവാദിയായിരിക്കും. അഹിംസാവാദി ഒരിക്കലും ഭക്തനാവണമെന്നില്ല, പക്ഷെ ഭക്തൻ എപ്പോഴും അഹിംസാവാദിയായിരിക്കും. അതാണ് പോയിന്റ്. അതുപോലെ വേദപഠനം, നമുക്ക് ആഗ്രഹം പഠിക്കാൻ, ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാൻ എപ്പോഴും ആഗ്രഹങ്ങൾ ഉണ്ടാവും. പൂജകൾ, യജ്ഞം, പൂജകൾ ചെയ്യും, ദാനങ്ങൾ ചെയ്യും. പിന്നെ നമ്മളെ ആത്മാവിനെ നമ്മൾ നിയന്ത്രിക്കും, നമ്മളെ തന്നെ നമുക്ക് നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാവും. പിന്നെ നിർഭയത,
എന്താണ് നിർഭയത? ഭയമില്ലാതിരിക്കുക. അതെന്താണ്? ആ ഒരു പോയിന്റ് എന്തായിരിക്കും നിർഭയത എന്ന് പറയുന്നത്? നമുക്ക് ഭയം ഉണ്ടാവില്ല എന്നാ പറയുന്നത്. പേടിക്കേണ്ട ആവശ്യമില്ല. ഭയം ഇല്ലാതാവും. അതെ, ഭഗവാൻ. കാരണം നമ്മൾ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം വരുമ്പോൾ നമുക്ക് ഭയം ഉണ്ടാവില്ല അല്ലെ? ചെറിയ കുട്ടികൾ ശ്രദ്ധിച്ചിട്ടില്ല, അച്ഛന് അമ്മ അങ്ങനെ കാണിക്കുമ്പോൾ എടുത്ത് ചാടും. എന്നാൽ അച്ഛൻ പിടിക്കുന്ന ഉറപ്പണ് അല്ലെ? ചെറിയ കുട്ടികളെ നമ്മൾ എടുക്കാൻ നേരത്തെ അവരെടുത്ത് ചാടണമാണ്. കാരണം അവർക്ക് ഉറപ്പണ് നമ്മൾ പിടിക്കുന്നു. അതാണ് ഭയം ഇല്ലായ്മ ഇരിക്കുക. അതാണ് നിർഭയത. പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, പിന്നെന്താണ് ശാന്തി, പിന്നെ പരദൂഷണത്തിൽ വെറുപ്പ്. അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കില്ല. നമ്മളതല്ലേ നമ്മൾ ക്ലാസ്സിൽ കയറുമ്പോ നമ്മൾ എന്ത് പറയാ? നാമം ജപം സ്റ്റാർട്ട് ചെയ്യാം. അത് പറയുന്നതാണ് നമുക്ക് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കാം. അത്രേ ഉള്ളൂ. അത് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എല്ലാ ജീവജാലങ്ങളോടും കാരുണ്യം. അതെന്താണ്? ഭഗവാന്റെ തന്നെ അംശങ്ങളാണ് എല്ലാതും എന്നുള്ള അറിവ് ആർക്കുണ്ടാവും? ദൈവിക ഗുണമുള്ള വ്യക്തികൾക്ക് ഉണ്ടാവും എന്നാ പറയുന്നത്. അപ്പൊ അവർക്ക് ഒരു വ്യക്തിയോടും അങ്ങനെ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ അത് കുറവായിരിക്കും. നമ്മളെ ജനറൽ ആയിട്ട് പറയുമ്പോ ദൈവിക ഗുണമുള്ളവർക്ക് എല്ലാവരും ഒരേപോലെയാണ് കാണാൻ കഴിയും. അവന്റെ ദുഃഖം എന്റെ ദുഃഖമായിട്ട് തോന്നും, അവന്റെ സുഖം എന്റെ സുഖമായിട്ട് തോന്നുന്ന ഒരവസ്ഥ. അതാണ് ദൈവിക ഗുണമുള്ളവർക്കുള്ള പ്രത്യേകത. പിന്നെ മൃദുല സ്വഭാവം, സംസാരം എല്ലാതും പ്രവർത്തികളൊക്കെ മൃദുലതായിരിക്കും. പിന്നെന്താണ്? ക്ഷമ, ധൈര്യം, ശൗച്യം ഒക്കെ, അസൂയരാഹിത്യം, പിന്നെ ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ അല്ലെ? നമ്മൾക്ക് എന്താണ് ആരെങ്കിലും നമ്മളെ പറ്റി എന്തെങ്കിലും പറയുമ്പോൾ വളരെ സന്തോഷമാണ് അല്ലെ? ജനറൽ സബ്ജക്റ്റ് ആണ്, എല്ലാവർക്കും ഉണ്ടാവും. ജനറൽ ആയിട്ട് വളരെ ഇല്ലാത്ത അപൂർവം ഉണ്ടാവുള്ളൂ. എന്നാലും ജനറൽ ആയിട്ട് പറയാണ്. അപ്പൊ എന്താണ്? അതിടുക്കം ഇല്ലാത്തൊരവസ്ഥ. കാരണം എന്താണ്? അതല്ലാതെ ശരീരത്തിന്റെയാണ്, ആത്മാവിന്റെ അല്ല എന്ന് അറിയുന്ന ഒരവസ്ഥ. ആ വ്യക്തിനെയാണ് എന്താണ് ഈ ദൈവിക ദേവൻ എന്ന് പറയുന്നത്. അങ്ങനത്തെ ഗുണങ്ങളുള്ള വ്യക്തിനെയാണ് നമുക്ക് ദേവൻ എന്ന് പറയാം. അതാണ് നമ്മൾ ഉയരുമ്പോൾ നമ്മൾ ഏത് ലോകമാണ് അടുത്ത ലോകത്തിന്? നമ്മളെ സ്വർഗലോകം അല്ലെ? ജനറൽ ആയിട്ട് പറയാം നമ്മൾ സ്വർഗലോകത്തിൽ പോകുന്ന പറയാം അല്ലെ? ഈ സ്വർഗലോകത്തിൽ പോകുന്ന ദേവന്മാരാണ് അവിടെ അല്ലെ? അപ്പൊ നമ്മളെ ഗുണം ഫസ്റ്റ് സ്റ്റെപ്പ് എവിടേക്കാണ്? സ്വർഗലോകത്തിലേക്കാണ് കടക്കുന്നത്. അതാണ് നമുക്ക് സ്വർഗലോകം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിശുദ്ധീകരിക്കുമ്പോ ഫസ്റ്റ് സ്റ്റെപ്പ് സ്വർഗലോകം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ജനലോകം, മഹർലോകം, അങ്ങനെ പോണ ലോകങ്ങൾ വരുന്നത്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ സ്വർഗലോകം. അപ്പൊ സ്വർഗലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവന്മാരുടെ ലോകമാണ്. അപ്പൊ ദേവന്മാരുടെ ലോകത്തിലേക്ക് എത്തണമെങ്കിൽ ഇങ്ങനത്തെ ഗുണങ്ങൾ വേണം. അപ്പൊ ഇങ്ങനത്തെ ഗുണങ്ങളുള്ള വ്യക്തികൾക്കാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ ഓരോ ശക്തികൾ കൊടുക്കണം. അറിയാല അല്ലെ? ഇന്ദ്രന് മഴയ്ക്കുള്ളത്, അഗ്നിക്ക്, അങ്ങനെ ഓരോ പവർ കൊടുക്കാണ്. അഗ്നി ആയാലും ഇന്ദ്രൻ ആയാലും എന്താണ് നമുക്കറിയാം, അതൊരു പൊസിഷനാണ്. ജീവാത്മാക്കൾ മാറിക്കൊണ്ടിരിക്കും. അവിടെ പോയി ആ ഒരു പൊസിഷൻ കഴിയുമ്പോൾ ആള് മാറിയിട്ട് അടുത്ത ജീവാത്മാവ് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ പരിശുദ്ധീകരിച്ചാൽ മാത്രമേ ഭഗവാൻ നമുക്ക് നമ്മളുടെ ഡ്യൂട്ടി നമുക്ക് അസൈൻ ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? അതായത് ദേവന്മാർക്ക് ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പരിശുദ്ധീകരിച്ച് നമുക്ക് എത്ര കഴിവുണ്ട് അതിനനുസരിച്ചായിരിക്കും ഓരോ കാര്യങ്ങൾ തരാം. അല്ലാത്തവർക്ക് കിട്ടില്ല. അതാണ് നമ്മൾ ക്വാളിറ്റി കൂട്ടണം എന്ന് പറയുന്നത്. ക്വാളിറ്റി കൂട്ടുന്നതോടോ ഭഗവാൻ ഓരോ കാര്യങ്ങൾ നമുക്ക് തരുള്ളൂ. അല്ലാത്തടത്തോളം കാലം നമുക്ക് കിട്ടില്ല. ദേവന്മാർക്ക് കൊടുക്കുന്ന പോലെ തന്നെ. ഓക്കെ, അപ്പൊ ഈ അധ്യായത്തിൽ പറയുന്നത് ദൈവികവും പൈശാചികവുമായ സ്വഭാവങ്ങളും പ്രകൃതിയുടെ 3 രീതികളും തമ്മിലുള്ള ബന്ധം. ദൈവികം അതായത് ദൈവിക ഗുണം, ആസുര ഗുണം. അതെന്താണ്? അത് നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണെന്ന്. അതായത് നമ്മൾ പെട്ടെന്ന് മനസ്സിലാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സാത്വിക ഗുണമുള്ള ഒരു വ്യക്തി ആണെന്ന് വിചാരിക്കും. ആ വ്യക്തി തന്റെ കൂട്ടുകെട്ട് മാറുന്നതിനനുസരിച്ച് അത് മാറ്റപ്പെടാം. തിരിച്ചും
നമുക്കറിയാവുന്നതാണല്ല. തിരിച്ചും ആൾക്ക് താമസ്യ ഗുണമാണെങ്കിലും ആളെന്താണ് സാത്വിക ഗുണമുള്ള വ്യക്തികളായിട്ട് ബന്ധപ്പെടുമ്പോൾ ആൾക്ക് എന്ത് ലഭിക്കും? ആള് സാത്വികനായിട്ട് മാറും അല്ലെ? നമ്മൾ പുരാണങ്ങളിൽ കുറെ ഉദാഹരണങ്ങളുണ്ട്. അതാണ് പറഞ്ഞത്, ഇത് തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ സാത്വികതയിൽ പോയി അല്ലെങ്കിൽ അങ്ങനെ സാത്വിക ഗുണമാണ് അല്ലെങ്കിൽ സത്വഗുണമാണ് അല്ലെങ്കിൽ ദൈവിക ഗുണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിന് പെർമനന്റ് ഇല്ല. ഇതൊക്കെ ഭൗതികതയിൽ തന്നെ നിലനിൽക്കുന്നതാണ്. നമ്മൾ അത് കാരണം കൊണ്ട് ഏത് സമയത്തും എന്താണ് സാത്വിക ഗുണത്തിലും അല്ലെങ്കിൽ ദൈവിക ഗുണത്തിലും എപ്പോഴും അവിടെ നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ പറഞ്ഞു ഇത് തമ്മിൽ ബന്ധമുണ്ട്. ഏത്? നമ്മുടെ ചുറ്റുപാടും ദൈവിക ഗുണവും ആസുര ഗുണവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയണം. അപ്പൊ നമുക്കറിയാം ചില എന്താ പറഞ്ഞത്, ചില സ്ഥലത്തുള്ള ആൾക്കാർക്ക് അവർക്കുള്ള വ്യത്യാസങ്ങൾ ഇതൊക്കെ ജനറൽ ആയിട്ട് പറയുന്നതാണ്. നമുക്ക് ചില സ്ഥലങ്ങള് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തായിട്ട് നമ്മൾ അതായിട്ട് മാറും. അത് ശ്രദ്ധിക്കണം എന്നാ പറയുന്നത്. പിന്നെ ഭഗവത് 6:1-15 വരെ പരാമർശിച്ചുകൊണ്ട് ജനനം മുതൽ ദൈവികവും പൈശാചിക ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നതുമായി ബന്ധപ്പെട്ട് അഭിജാതസ്യ എന്ന പദം ഇതിനെ പ്രാധാന്യം. ഓക്കെ അപ്പൊ ജനറലായിട്ട് പറയുന്നത് ഈ 3 കാര്യം, ഏത്? സത്വഗുണം, രജഗുണം, തമോ ഗുണം, അതും നമ്മുടെ ആസുര ദൈവിക ഭാവങ്ങളായിട്ട് ബന്ധമുണ്ട് എന്ന് പറയാണ്. അപ്പൊ നമുക്കറിയാം പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെ ചുറ്റുപാടുള്ളത്. ഈ ചുറ്റുപാടും നമ്മൾക്ക് ആ ചുറ്റുപാട് നമ്മളെ സ്വാധീനിച്ചിരിക്കും. അത് ആസുരികമായിട്ടും അതേപോലെ തന്നെ ദൈവികമായിട്ടും എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ 14, 15, 16 ഇത് പറയുന്നതാണ്. നമുക്കറിയാം സത്ത് രജസ്. അധ്യായം 14 ഏതാണ് ഭാവം? പ്രകൃതിയുടെ ത്രിഗുണങ്ങളല്ലേ 14? ത്രിഗുണങ്ങൾ അല്ലെ? അപ്പൊ ഇത് തമ്മിൽ ബന്ധമുണ്ട്. അപ്പൊ 14-ാമത്തെ അധ്യായം, 15-ാമത്തെ അധ്യായം, 16-ാമത്തെ അധ്യായത്തിനെ പറ്റി പറയാണ്. 14-ാമത്തെ അധ്യായം പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ഈ ത്രിഗുണങ്ങളെ നമ്മൾ എന്താണ് പിന്നെ അടുത്ത അധ്യായത്തിൽ എത്തിയപ്പോ എന്താണ് ഭൗതിക പ്രകൃതി ഒന്നും കൂടെ നമുക്ക് വിശദീകരിച്ചു തരാണ് അല്ലെ? താഴത്തേക്ക് ഒരു മരം താഴത്തേക്ക് ഇറങ്ങണ്, അതിലാണ് നമ്മൾ പെട്ടുകിടക്കണം എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നു. ആദ്യം ഭൗതിക പ്രകൃതി എന്താണെന്ന് പറഞ്ഞെന്ന്, സത്വ രജസ് തമസ് ആ 3 ഗുണങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞു തന്ന് പിന്നത്തെ അധ്യായത്തില് ഈ പ്രകൃതി എന്ന് പറഞ്ഞത് എന്താണെന്നൊന്നും കൂടെ പറഞ്ഞു തരാണ്. അത് താഴത്ത്, അതായത് ആത്മീയലോകത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമുള്ളൂ, പക്ഷെ അതിലാണ് നമ്മളിവിടെ പെട്ടുകിടക്കണം പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഈ 16-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഇത് തമ്മിൽക്ക് നമ്മ ബന്ധമുണ്ട്. ഏത്? നമുക്ക് 2 ഗുണം ഉണ്ടാവാ, ദൈവിക ഗുണം അതേപോലെ തന്നെ ആസുര്യ ഗുണം. അപ്പൊ ദൈവിക ഗുണമാണെങ്കിൽ ദൈവിക ഗുണത്തിനും ആസുര ഗുണത്തിനും എന്തായിട്ട് ബന്ധമുണ്ട്? പ്രകൃതിയായിട്ട് ബന്ധമുണ്ട്. അതായത് 14-ാം അധ്യായമായിട്ട് ബന്ധമുണ്ട്, 15-ാമത്തെ അധ്യായമായിട്ടും ബന്ധമുണ്ട് എന്ന് പറയാം. പിന്നെ നമ്മളിപ്പോ പറഞ്ഞ പോയിന്റ്സുകൾ തന്നെ ഒന്നുകൂടി വിശദമായിട്ട് പറയാണ്. ദൈവിക ഗുണങ്ങൾ പറഞ്ഞു. അപ്പൊ ദൈവിക ഗുണത്തിന്റെ ഓരോന്നിന്റെ അർത്ഥമാണ് അഭയം, നിർഭയം, നിർഭയത്വം പറഞ്ഞ്, അതായത് ദൈവത്തെ ആശ്രയിക്കാം. കാരണം നമുക്ക് എപ്പോഴും ദൈവിക ഗുണത്തിൽ വന്ന വ്യക്തിക്ക് ഭയം ഉണ്ടാവില്ല. ഏത് സമയത്തും നമുക്ക് ഭഗവാനെ വിളിക്കാം എന്നുള്ള അല്ലെ? നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ മതി. നമുക്ക് എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ ഭഗവാനെ വിളിക്കും. നിരീശ്വരവാദികൾ ആരെ വിളിക്കുക? ആ സമയത്താണ് അവർക്ക് ചിന്ത വരാം അല്ലെ? അതാണ് പറയുന്നത് നിർഭയത്വം. ഭക്തി വരുമ്പോൾ എന്താണ്? നമുക്ക് നിർഭയത്വം വരും. എല്ലാത്തിനും ഒരു ആശ്രയം ഉണ്ട് എന്നുള്ളൊരു ചിന്താഗതി വരും. അതാണ് ദൈവീ ഗുണമുള്ള വ്യക്തികൾക്ക് നിർഭയത്വം ഉണ്ടായിരിക്കും അവരെന്ന് പറയുന്നത്. പിന്നെ സത്ത സംസ്ഥിതർ, ജീവിതശുദ്ധി, നിർദ്ദിഷ്ട നിയമങ്ങളാൽ എന്താണ്? നമ്മൾ പരിശുദ്ധീകരിക്കുകയാണ്. പരിശുദ്ധീകരിച്ച വ്യക്തിയായിരിക്കും. എന്താണ്? ജീവിതത്തിലെ ജീവിതശുദ്ധി, നിർദ്ദിഷ്ട നിയമങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളെ സത്വത്തെ, ആത്മാവിനെ എന്ത് ചെയ്തിരിക്കുകയാണ്? പരിശുദ്ധീകരിച്ചിരിക്കുകയാണ്. നമ്മൾ പരിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ? നമ്മൾ എന്തിനാ ചെയ്യുന്നത്? ഒക്കെ നമ്മളെ പരിശുദ്ധീകരിക്കുകയാണ്.
അപ്പൊ പരിശുദ്ധീകരിച്ചവരെയാണ് എന്ത് പറയുന്നത്? ദൈവിക ഗുണമുള്ളവർ എന്ന് പറയുന്നത്. പിന്നെ ജ്ഞാനയോഗ വ്യവസ്ഥിതി, ആത്മീയ അറിവിന്റെ സംസ്കരണം. ആത്മീയ അറിവ് ഉണ്ടാവും ആർക്ക്? ദൈവിക ഗുണമുള്ളവർക്ക്. അത് സംസ്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലെ, കുറെ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. അതിലേറ്റവും അത് പരിപൂർണമാക്കി എടുക്കുക, അതാണ് ആത്മീയ സംസ്കരണം എന്ന് പറയുന്നത്. പിന്നെ ദാനം, നമുക്കറിയാം, നമ്മള് ഓട്ടോമാറ്റിക് ആയിട്ട് അവരെന്താണ് ദാനം ചെയ്യുന്ന വ്യക്തികളായിരിക്കും, മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നിട്ട് വരുന്നവരായിരിക്കും അവര്. അതാണ് ദാനത്തിന്റെ ഉദ്ദേശം. ദാനം ചെയ്യാൻ ഉള്ള ആഗ്രഹമുള്ള, മറ്റുള്ളവരുടെ വിഷമം കാണാൻ സഹിക്കാൻ പറ്റില്ല, അവരെന്തെങ്കിലും കൊടുക്കും, നമ്മൾ എന്ത് വേണമെങ്കിലും കൊടുക്കും അവർ. ആണ് ദാനത്തിന്റെ പറയുന്നത്. അതാണ് ഗൃഹസ്ഥർക്ക് അതിന്റെ ഡ്യൂട്ടി ഉണ്ട്. നമ്മൾ പറഞ്ഞു നമ്മള് ശരിക്കും ഗൃഹദേമി അല്ലെ, ഗൃഹമേദിയാണ്, ഗൃഹസ്ഥരും കൂടെ അല്ല നമ്മള്. ശരിക്കും ഗൃഹസ്ഥരും, ഞാനത് പറഞ്ഞിട്ടില്ല നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ ഗൃഹമേദ്യം ഗൃഹസ്ഥരും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാം? ഇല്ല. പറഞ്ഞിട്ടില്ല അല്ലേ? ഭൗതികമായിട്ട് മാത്രം ചിന്തിക്കുന്നത്. അത് തന്നെ ആരാ പറഞ്ഞത്? മാതാജി അല്ലേ? സത്യവതി മാതാജി അല്ലേ? പറഞ്ഞു മാതാജി. ഭൗതികമായിട്ടുള്ള മാത്രം ചിന്തയുള്ള ഗൃഹസ്ഥനാണ് ഗൃഹമേദി പറയുന്നത്. ഭഗവാനെ കൂടി ചിന്തിച്ച് അതിൽ കൂടെ ഭഗവാനെ കൂടി കൊണ്ടുപോകുമ്പോ കൃഷ്ണാവബോധത്തോട് ജീവിക്കുന്ന ഗൃഹസ്ഥനായിരിക്കും. താങ്ക് യു മാതാജി. അപ്പൊ അതാണ് ഗൃഹസ്ഥൻ എന്ന് പറയുമ്പോ, ഗൃഹസ്ഥനോ അങ്ങനത്തെ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ, ഗൃഹമേദിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അവൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവന്റെ പിറകിൽ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും ചെയ്യാം, അല്ലാണ്ട് അവൻ ചെയ്യില്ല. അതാണ് വ്യത്യാസം. അപ്പൊ അങ്ങനത്തെ ഉള്ള വ്യക്തികൾ, ഏത് ഗൃഹസ്ഥൻ എന്നുള്ള രീതിയിൽ എത്തുമ്പോ ആ വ്യക്തി എന്താണ്? ശരിക്കും ദൈവിക ഗുണമുള്ളവനായിരിക്കും. നമ്മളെല്ലാവരും ജനറലായിട്ട് നമ്മളെല്ലാവരും നമ്മൾ ഗൃഹസ്ഥരല്ല. ജനറലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹസ്ഥരെന്ന് പറഞ്ഞ് ഈ ലെവലിലുള്ള വ്യക്തിയായിരിക്കും. അതാണ് പറഞ്ഞത്. പിന്നെ ദമശ്ച, ആത്മനിയന്ത്രണം, പ്രത്യേക ലൈംഗിക ജീവിതത്തിൽ നമ്മൾ. പിന്നെ എന്താണ് ദമശ്ച? നമ്മള് നിയന്ത്രണം, ആത്മാവിനെ നിയന്ത്രിക്കാനുള്ള കഴിവ്, നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവായിരിക്കും. ഇന്ന് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പ്രസാദം കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഇന്ന് പ്രസാദം കഴിക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഫൈനൽ, പിന്നെ അതിൽ ചേഞ്ച് ഇല്ല. മനസ്സിലേ? ഏതൊരു ഭക്ഷണം അതേ രീതിയിൽ കാണാം, എന്ത് കാര്യമാണെങ്കിലും. അങ്ങനെ എന്തിനെ അതാണ് നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നതിന്റെ കാര്യങ്ങൾ. ചില കാര്യങ്ങൾ നമ്മളെ തന്നെ നിയന്ത്രിക്കാനുള്ള മെത്തേഡുകളാണ് ഇതില്ലാത്തത്. പിന്നെ സ്വരായങ്ങൾ, വേദപഠനം, നമ്മള് ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ അല്ലെ, പ്രത്യേകിച്ച് ദൈവിക ഗുണമുള്ളവർ ആത്മീയ ഗ്രന്ഥങ്ങൾ ഇഷ്ടപ്പെടും, നമുക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടാവും. പിന്നെ അവർക്ക് പിന്നെ തപ, ശരീരം, തപസ്, ശരീരം, മനസ്സ്, നാവ്. ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ നാവ് കൊണ്ട്, ഇതുകൊണ്ടൊക്കെ നമ്മൾ തപസ് ചെയ്യാം. അത് ചേഞ്ച് ചെയ്യാതിരിക്കാം. ശരീരം കൊണ്ട് തപസ്സാണെങ്കിലും മനസ്സുകൊണ്ട് നാവ്, ഈ മൂന്നിനും കൺട്രോൾ ചെയ്യാം. അതാണ് തപസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആർജവം, ലാളിത്യം. പിന്നെ ലാളിത്യം, ജീവിതം വളരെ സിമ്പിളായിട്ട്, ലൈഫ് സ്റ്റൈല് വളരെ സിമ്പിളാക്കാൻ ശ്രമിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അഹിംസ, ഒരാളുടെ പുരോഗമന ജീവിതത്തെ പരിശോധിക്കുന്നില്ല, അതായത് അഹിംസ. നമുക്കറിയാം, മറ്റുള്ള ആരെയും ഉപദ്രവിക്കാതിരിക്കുക, വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ട് ആരെയും ഉപദ്രവിക്കാതിരിക്കുന്ന ഒരവസ്ഥ, അഹിംസ. സത്യം, സത്യസന്ധത, വ്യക്തിപരമായ താല്പര്യങ്ങൾക്കായി കള്ളം പറയരുത്, സത്യസന്ധത ജനറലായിട്ട് പറയുമ്പോ. പിന്നെ അക്രോധ, കോപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, നമ്മൾ കോപിക്കാതിരിക്കുക. പിന്നെ ത്യാഗം, കൃഷ്ണ സേവനത്തിന്റെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. നമ്മളെല്ലാ കാര്യവും, നമ്മളെല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാതും ഭഗവാന് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് പരിപൂർണ ത്യാഗം എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തിനെങ്കിലും ഇത് ഉപയോഗിക്കും. കാരണം ഒരു ചെറിയ കുട്ടി എന്തെങ്കിലും കളിച്ചുകൊണ്ടിരിക്കും അല്ലെ, ചെറിയ കളിപ്പാട്ടം അവന് വേണം, അവനെ കളിക്കാണ്ടിരിക്കാൻ അവനെ പിടിച്ചിരുത്താൻ പറ്റില്ല നമുക്ക്, അവൻ കളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്താണ്, അവന് ഇഷ്ടമുള്ള കാര്യങ്ങള് അവന് കൊടുക്കും, അപ്പൊ അവൻ ചെയ്യത്. എന്നിട്ട് പറഞ്ഞ പോലെയാണ് കൃഷ്ണാവബോധം ചെയ്യുന്നത്. എന്താണ്, നമുക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, അത് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാം, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ശാന്തി, സമാധാനം, സജ്ജീകരണം. നമുക്കറിയാം, അപൈശുനം, അനാവശ്യമായ തെറ്റ് കണ്ടെത്താനുള്ള വിമുക്ത. എന്ത് ചെയ്താൽ, ആരെന്ത് ചെയ്താൽ അതിൽ തെറ്റ് കണ്ടെത്താം, നമുക്കത് ചെയ്യാൻ പറ്റില്ല. അതായത് ഞാൻ ജസ്റ്റ് ഒരു കേട്ടിട്ടുള്ളതാണ്,
ഒരാൾ നല്ലൊരു പടം വരച്ചു, വളരെ നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു പടം വരച്ചു. അല്ല, നല്ല ആർട്ടിസ്റ്റ് നല്ല പടം വരച്ചിട്ട് ആൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ആൾക്ക് സംശയം, ഇതിൽ എന്തെങ്കിലും കുട്ടും കുറവുണ്ടാവോ, എൻ്റെ സൈഡിൽ 100% ആണ്. എന്നിട്ട് അയാൾ മാർക്കറ്റിൽ കൊണ്ട് വെച്ചത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ എഴുതി വെച്ചു, ഇതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് മാർക്ക് ചെയ്യണം. കാലത്ത് കൊണ്ടുവച്ച് വൈകിട്ട് ചെന്നപ്പോ പടം തന്നെ കാണാനില്ല. എന്തായിരിക്കും നിങ്ങളെ ഐഡിയ? പടം തന്നെ കാണാനില്ല, പടം തന്നെ ആകെ കറുപ്പായി. എന്തായിരിക്കും? അതിലൊക്കെ തെറ്റുകൾ കണ്ടുപിടിക്കണവരേ ഉള്ളൂ. അതായത് മാർക്ക് ചെയ്യാൻ പറഞ്ഞു അല്ലേ? അപ്പൊ എന്താ സംഭവിക്കുക? ഓരോരുത്തരും മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്ത് എന്താ സംഭവിക്കുക? പടം തന്നെ ഉണ്ടാവില്ല. മാർക്ക് ചെയ്തു. മനസ്സിലായ? ഒരാൾക്ക് കണ്ണിന്റെ അവിടെ പ്രശ്നം, കണ്ണിൽ മാർക്ക് ചെയ്തു. ഒരാൾക്ക് മൂക്കിന്റെ അവിടെ ആയിരിക്കും, മൂക്ക് മാർക്ക് ചെയ്ത്. അങ്ങനെ പടം തന്നെ കാണാനില്ലാത്ത അവസ്ഥയായി. മനസ്സിലായ? അത് കഴിഞ്ഞിട്ട് ആൾ എന്ത് ചെയ്ത്, ഒരു ദിവസം ചെന്നപ്പോ പടം വരച്ചിട്ട് അയാൾ പറഞ്ഞ്, ഇതിലെവിടെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തിരുത്താൻ പറഞ്ഞു. മനസ്സിലായ? മാർക്ക് ചെയ്യല്ല വേണ്ടത്, നിങ്ങൾ തിരുത്താൻ പറഞ്ഞു. വൈകിട്ട് ചെന്നപ്പോ പടം അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ പറയേണ്ടത്. അത് നമ്മൾ ഉദ്ദേശിച്ച ഇത്രയുള്ളൂ. വെറുതെ മറ്റുള്ളവരില് തെറ്റ് കണ്ടെത്ത അത് പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആസുര ഗുണത്തിലേക്കാണ് കടക്കുക എന്ന് പറയാണ്. ഓക്കെ, നമ്മ ശരിക്കും നല്ല രീതിയിൽ പറയാം. പക്ഷെ എന്താണ്, എല്ലാവരും ഒരു മൈൻഡ് ഇതൊക്കെ നമ്മളിലുള്ളതാണ്. ഇതൊക്കെ ഈ സാത്വിക ഭാവവും അല്ലെങ്കിൽ നമ്മളറിയ ദൈവിക ഭാവവും ആസുര്യ ഭാവവും നമ്മളിലുള്ളതാണ്. അത് നമ്മൾ പതുക്കെ മാറ്റി സാത്വിക ഭാവത്തിലേക്ക് അല്ലെങ്കിൽ ദൈവിക ഭാവത്തിലേക്ക് കൊണ്ടുവരണം. ഇതാണ് ചുരുക്കതിന്റെ. അടുത്തത് അതേപോലെ തന്നെ കുറെ പോയിന്റ്സുകളുണ്ട്. 26 പോയിന്റ്സുകളുണ്ട്. ദയാഭൂതേഷു ആലോപുലപ്തം. എല്ലാ ജീവജാലോടും കരുണ, എല്ലാവരോടും കരുണ. ഇന്ന ജീവികൾ എന്നല്ല, എല്ലാ ജീവജാലങ്ങളോടും കരുണ. അപ്പൊ കരുണ എന്ന് പറയുമ്പോ നമ്മളോട് ചോദിക്കാം, അങ്ങനെ തന്നെ കൊതുവിനെ കൊന്നൂടെ? നമ്മൾ ഉപദ്രവിക്കുന്ന ജീവികളെ നമുക്ക് ഉപദ്രവിക്കാം, അതിന് പ്രശ്നമുള്ളതല്ല. അത് ആ ലെവലൊക്കെ എത്തണം നമ്മൾ. എവിടെ? ആ പോയിന്റ് എവിടെയാണ്? ഉദാഹരണം അറിയാം, ജഡഭരതന്റെ കഥ നമുക്കറിയാവുന്ന കഥയാണ്. ആ ലെവലിലൊക്കെ എത്തുമ്പോ നമുക്കൊന്നും ഉപദ്രവിക്കാൻ തോന്നുന്നില്ല. അപ്പൊ നമുക്ക് ഇത് സ്റ്റെപ്പാണ്. ഇനീഷ്യൽ സ്റ്റെപ്പ്, ഫസ്റ്റ് സ്റ്റെപ്പ്, സെക്കൻഡ് സ്റ്റെപ്പ്, തേർഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ പോലെ ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർദ്ദവം, സൗമ്യത, എല്ലാ ജീവജാലങ്ങളോടും സൗമ്യത. പിന്നെ എളിമ, മ്ലേച്ഛമായ പ്രവർത്തനങ്ങളൊന്നുമില്ല, മ്ലേച്ഛമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒന്നും ചെയ്യരുത്. ആജാബലം, സ്ഥിരമായ ദൃഢനിശ്ചയം, പരാജയത്തിന് പോലും പ്രക്ഷുബ്ധനാവില്ല. എന്തെങ്കിലും നമുക്ക് ഫെയിലിയർ വന്നാലും നമുക്കതിനെ ബാധിക്കില്ല. തേജോ, വീരം, ദരിദ്രനെ സംരക്ഷിക്കുക. മറ്റുള്ളവർ നമ്മളേലും താഴ്ന്ന ലെവലിലോ, താഴ്ന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സംരക്ഷണം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ നമുക്ക് സംരക്ഷണം നമുക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അവരെ സംരക്ഷിക്കാൻ പറ്റും. അവരെ സംരക്ഷിച്ചു കൊള്ളണം. അവനവന്റെ കാര്യം എനിക്ക് എന്താ, അതല്ല, നമ്മൾക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം സഹായിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ക്ഷമ, മറ്റുള്ളവരുടെ ചെറിയ കുറ്റങ്ങൾ ക്ഷമ. നമ്മൾ തെറ്റുകൾ സംഭവിക്കാം, ക്ഷമിക്കാനുള്ള കഴിവ് നമ്മൾ വളർത്തിയെടുക്കണം. ധൃതി, ധൈര്യം, മാനസികവും വൈകാരികവുമായ ശക്തി. പിന്നെ ശൗച്യം, ശുചിത്വം, ആന്തരികവും ബാഹ്യവും. നമുക്കറിയാം ഈ രണ്ടും വളരെ ആവശ്യമാണ്. നമ്മളെ ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ശൗച്യം നമുക്ക് വേണം. ബാഹ്യമായിട്ടുള്ള ശൗച്യം എല്ലാവരും ചെയ്യും. ആന്തരികമായിട്ടുള്ള ശൗചമാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? കീർത്തനങ്ങളും അതുപോലെ തന്നെ നാമജപവും ഇതൊക്കെ ആന്തരികമായിട്ടുള്ള ശൗച്യത്തിൽ വരുന്നതാണ്. അദ്രോഹ, അസൂയയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, നീരസമില്ല, അസൂയ ഇല്ലാതിരിക്കാം. അസൂയ ഉള്ളവര് അടുത്ത ജന്മത്തിൽ ആരായിരിക്കും എന്നറിയാം? ഹരേ കൃഷ്ണ. കാരണം പാമ്പ് ഒരിക്കലും ഒരിടത്ത് ജീവിക്കില്ല, അല്ല, ആരും ഉണ്ടാവില്ല കൂട്ടെ. നാദിമാനിത, ബഹുമാനത്തോടെ അഭിനിവേശത്തിൽ നിന്ന് ബഹുമാനത്തോടുള്ള അഭിനിവേശം, നമ്മളെ എല്ലാവരും റെസ്പെക്ട് ചെയ്യണമെന്നുള്ള അതൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവരെ ബഹുമാനിക്കും, തന്നെ ബഹുമാനിക്കുന്ന ആരും ആഗ്രഹിക്കാത്ത ഒരവസ്ഥ. ഭൗതിക സാഹചര്യങ്ങൾ ദയനീയമാണെങ്കിലും ഈ ഗുണങ്ങൾ എല്ലാ വിഭാഗം മനുഷ്യരിലും പരിശീലനത്തോട് വികസിപ്പിച്ചെടുത്താൽ ക്രമേണ അതീന്ദ്ര സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും ഉയർന്ന വേദിയിലേക്ക് വരാൻ കഴിയുമെന്നാണ് ശ്രീമദ് ഭാഗവത 6:1 പറയുന്നത്. അപ്പൊ നമുക്ക് അതിന് പറഞ്ഞത് ഇതിൽ അണ്ടർസ്റ്റുഡ് ആണ്. ഇതൊക്കെ നമ്മളിലുള്ളതാണ്. ഏത്? നെഗറ്റീവും പോസിറ്റീവും, ദൈവിക ഭാവം ആസുര്യ ഭാവങ്ങളും നമ്മളിലുണ്ട്.
നമ്മൾ ദൈവിക ആസുര ഭാവത്തിൽ നിന്ന് ദൈവീ ഭാവത്തിലേക്ക് കടക്കണം. അതെങ്ങനെ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞത് പരിശീലനത്തിലൂടെ വികസിപ്പിച്ചെടുക്കാം, അല്ലാണ്ട് വികസിക്കില്ല. അത് ഞാൻ എത്ര നല്ലതെന്ന് ഞാൻ പറഞ്ഞാലും നമ്മൾ അത് പരിശീലിക്കാത്തടത്തോളം കാലം നമ്മൾ ഉയരില്ല. നമുക്കൊരു സ്റ്റാൻഡേർഡ് അവിടെ ചെന്ന് നിൽക്കും. അത് കഴിഞ്ഞ ജന്മത്തിൽ എന്തുകൊണ്ട് വന്നിട്ട് അവിടെ ചെന്ന് നിൽക്കും. അത് സാധാരണ പെട്ടെന്ന് ചേഞ്ച് ആവില്ല. നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. വീണ്ടും അതിനെപ്പറ്റി പറയാനും ഇതൊക്കെ 4 തൊട്ട് അടുത്ത ശ്ലോകം ആസുര ഗുണങ്ങളാണ് ഇതൊക്കെ. അതിൽ 2-3 പോയിന്റ്സും കൂടി ഉണ്ട്. ഇതിൽ പറഞ്ഞു വർണ്ണാശ്രമം. വർണ്ണാശ്രമത്തിൽ ആരൊക്കെ വരുന്നത്? ആരൊക്കെയാണ് വർണ്ണാശ്രമത്തിൽ വരുന്നത്? ശൂദ്രർ അല്ലേ? അപ്പൊ ഇതില് പറയണത് ആത്മീയ ഗുരു, സന്യാസി, ക്ഷത്രിയ, വൈശ്യർ, ശൂദ്രർ. ഇതിന്റെ ഗുരുവാണ് സന്യാസി. പിന്നെ സന്യാസിയാകട്ടെ ബ്രാഹ്മണരുടെയും ആധ്യാത്മിക ഗുരുവാണ്. അപ്പൊ 4 വൈശ്യർ, ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയ, ശൂദ്രർ. അതിൽ ഏറ്റവും ഉയർന്നത് ബ്രാഹ്മണർ. സന്യാസി എന്ന് പറയുമ്പോൾ സന്യാസി ബ്രാഹ്മണരുടെയും ഗുരുവാണ്. ഏറ്റവും ഉയർന്ന പദവിയാണ് ആർക്ക്? സന്യാസിക്കുള്ളതെന്ന് പറയാണ്. അപ്പൊ സന്യാസിയുടെ ലെവലിൽ എത്തുമ്പോഴാണ് ആ വ്യക്തി എന്താ പറയുന്നത്? പരിശുദ്ധ ഭക്തനാവെന്ന് പറഞ്ഞു. അപ്പൊ പരിശുദ്ധ ഭക്തനാവുമ്പോൾ ആ വ്യക്തി എന്താണ് പറയുന്നത്? നിർഭയത്വം വന്നിരിക്കും. നിർഭയത്വം വന്ന വ്യക്തിനെയാണ് പരിശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത്. ആ പരിശുദ്ധ ഭക്തനാണ് ബ്രാഹ്മണരുടെയും ഗുരു, അതായത് സന്യാസി എന്ന് പറയുന്നത്. പിന്നെ സന്യാസിയുടെ കടമകൾ പറയാണ്. അതായത് ഒരു ഉത്തമ ഭക്തന്റെ കടമകൾ ഇതിനായിട്ട് വിശദീകരിക്കാണ്. അതായത് ഒരു സന്യാസി നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. അത് ആരുടെ ഡ്യൂട്ടിയാണ്? ഗൃഹസ്ഥന്റെ ഡ്യൂട്ടിയാണ്. അതുപോലെ സന്യാസിയുടെ ഡ്യൂട്ടി പറയാണ്. സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സന്യാസി എന്തിനാണ് വീട്ടിൽ വരുന്നത്? ഒരു സന്യാസി വീട്ടിൽ വരുന്നത് കൃഷ്ണബോധം പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയാണ് സന്യാസി വരുന്നത്. അപ്പോ ഒരിക്കലും സന്യാസി 2 പേർക്കുള്ള ഉപദേശമാണ്. ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ കൃഷ്ണബോധം പകർന്നു കൊടുക്കലും, ഒരു ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസിയെ പരിചരിക്കലും ആയിരിക്കണം. അതാണ് സിസ്റ്റം. കാരണം ഗൃഹസ്ഥൻ എന്താണ്? സന്യാസി ആവാൻ കഴിയില്ല. കാരണം എന്താണ്? ഗൃഹസ്ഥന് മാന്യമായ പ്രവൃത്തിയിൽ ഏർപ്പെട്ട് ജീവിക്കാൻ വേണ്ടുന്ന സമ്പത്ത് നേടണം. അങ്ങനെ പിന്നെ അതാണ് അതിലെ കുറച്ച് ഭാഗം എന്തിനു ഉപയോഗിക്കണം? കൃഷ്ണബോധം ചെലവഴിക്കാൻ. അതാണ് ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഗൃഹസ്ഥൻ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ധർമ്മത്തിൽ അർത്ഥധർമ്മ കാമ മോക്ഷ വളരെ സിമ്പിളാണ്. അതില് നമ്മളെ അർത്ഥം, അതായത് പൈസ, അത് ധർമ്മത്തിലൂടെ നേടണം എന്നാണ് പറയുന്നത്. അത് പിന്നെ എന്താണ്? എന്തിനും കൂടി ഉപയോഗിക്കണം? സർഫം കാമത്തിന് വേണ്ടിയല്ല, കൃഷ്ണാവബോധം നമ്മളെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഉപയോഗിക്കേണ്ടത്, കൃഷ്ണബോധം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കണം. അപ്പൊ കൃഷ്ണബോധം ആരാ പ്രചരിപ്പിക്കുന്നത്? അതുപോലെ തന്നെ സന്യാസിമാരാണ് അല്ലെ? അപ്പൊ സന്യാസിമാരെ പരിചരിക്കുക എന്നുള്ള ഡ്യൂട്ടി ആർക്കാണ്? ഗൃഹസ്ഥനുള്ളതാണ്. അപ്പൊ ഒരു സന്യാസിയെ പരിചരിക്കാത്ത, അവരെ കാര്യങ്ങൾ ചെയ്യാത്ത അങ്ങനത്തെ വ്യക്തി ഗൃഹസ്ഥനല്ല എന്നാണ് ചുരുക്കം. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ എന്താണ് കൃഷ്ണബോധം. ഇതിനൊക്കെ നമ്മള് പല കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ, ദാനം നൽകണം, ദാനം അർഹിക്കുന്നവർക്ക് അത് കൊടുക്കണം, ഇതൊക്കെ പറയുന്നത് അതാണ്. ആ ദാനത്തിന്റെ പറയുമ്പോൾ ഒരു ഗൃഹസ്ഥൻ ദാനം ചെയ്യണം എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്തിനു വേണ്ടിയാണ്? കൃഷ്ണബോധം പ്രചരിപ്പിക്കുന്നവർ. സന്യാസികൾക്ക് വേറെ രീതിയിലൊന്നും ചെയ്യാനില്ല. സന്യാസികൾ എന്താ ചെയ്യുന്നത്? എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ആ കൃഷ്ണ ബോധം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരെ പരിപാലിക്കേണ്ട ഡ്യൂട്ടി ആർക്കാണ്? ഗൃഹസ്ഥർക്കാണുള്ളത്. അതാണ് ഗൃഹസ്ഥർക്ക് കുറെ ഡ്യൂട്ടീസ് ഉണ്ടെന്ന് പറയുന്നത്. ഇനി നമ്മള് ഗൃഹസ്ഥത്തിൽ നിന്നാണ് പിന്നെ നമ്മൾ എവിടേക്ക് കടക്കുന്നത്? വാനപ്രസ്ഥത്തിലേക്ക് കടക്കണം. അപ്പൊ വാനപ്രസ്ഥത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത സ്റ്റേജ് നമ്മൾ ആദ്യം ഏതാ? ബ്രാഹ്മണ്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം അല്ലെ? അപ്പൊ ഗൃഹസ്ഥത്തിൽ നിന്ന് വാനപ്രസ്ഥത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ
നമ്മളെ ശരീരം മനസ്സിനെ നാവിനൊക്കെ കർശനമായിട്ട് നിയന്ത്രിക്കണം. ഈ പീരീഡ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ നിയന്ത്രണത്തിന്റെ പീരീഡ്. കാരണം അടുത്ത സന്യാസത്തിലേക്ക് കടക്കമാണ്, ഭക്തനായി മാറാൻ പോവാണ് നമ്മൾ. അപ്പൊ ആ സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. അതാണ് ജനറൽ ആയിട്ട് നമ്മൾ അവിടെ പറഞ്ഞേക്കാം. ഇതൊക്കെ വയസ്സാവുമ്പോൾ മതി അല്ലേ? പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കുറച്ച് ഏജ്ഡ് ആയിട്ട് മതി. ഏജ്ഡ് ആകുമ്പോൾ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യമേ ചെയ്തെടുക്കണം. പക്ഷെ ഇവിടെ ആവുമ്പോൾ ഗൃഹസ്ഥം ജനറൽ പറയുമ്പോൾ 100 വയസ്സുണ്ടെങ്കിൽ 25 വയസ്സ് ബ്രഹ്മണ്യം, 25 വയസ്സ് ഗൃഹസ്ഥം, 25 വയസ്സ് വാനപ്രസ്ഥം, 25 വയസ്സ് സന്യാസം. നമ്മൾ മാക്സിമം 75 വയസ്സ് ഉണ്ടാവുള്ളൂ ജനറൽ ആയിട്ട്. അപ്പൊ നമുക്ക് ഗൃഹസ്ഥം തന്നെ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ അല്ലേ സന്യാസം അല്ലേ? അപ്പൊ ഗൃഹസ്ഥത്തില് വാനപ്രസ്ഥത്തില് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ചെയ്യണം എന്നാ പറയുന്നത്. ഹരേഷ്മ, ഈ ശ്ലോകത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? 1 തൊട്ട് 3 വരെയില് ഹരേഷ്ണ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഹരേഷ്ണ സ്പീഡ് കൂട്ടുന്നുണ്ടോ കുറയുന്നുണ്ടോ? പ്രഭു. ക്ലിയർ ആവുന്നുണ്ടോ? അല്ലേ? ഞാൻ പിന്നെ കുറച്ചായിട്ട് കൂളായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഓപ്പൺ ആയിട്ട് പറയാം. എല്ലാവരും ഭക്തരനൊക്കെ നമുക്കറിയാം, പക്ഷെ പറയുമ്പോൾ നമ്മൾ അങ്ങനെ പറയുന്നു മാത്രമേ ഉള്ളൂ. ഹരേഷ്ണ അതറിയാലോ അല്ലേ? എല്ലാവരും നമ്മള് സുഹൃതികൾ ആരൊക്കെയാണുള്ളത്? നല്ലതരം സുഹൃതികളുണ്ടല്ലോ. ദുഃഖം വരുമ്പോഴും ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി, അർത്ഥാർത്ഥി അല്ലെ? ആരായാലും ഇപ്പൊ ഏത് ലെവൽ നോക്കിയാലും ഭഗവാനെ വിളിക്കുന്നവര് ഏതാണ്? സുഹൃതികളാണ്. ഭഗവാനെ വിളിക്കാൻ തോന്നുന്നവര് സുഹൃതിയുടെ കൂട്ടത്തിൽ ഭഗവാൻ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ആ പോയിന്റ് നമ്മളെപ്പോഴും നമുക്കുള്ളതാണ്. പിന്നെ ഒരു പോയിന്റ് എപ്പോഴും ആ ശ്ലോകം അറിയാലല്ലേ? സത്വം അഭ്യസ്തോ മഹത്വം. കുറച്ചെങ്കിലും ചെയ്യേണ്ടത് തന്നെ വളരെ ഉന്നതമായ കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തും. അപ്പൊ അതൊക്കെ നമുക്കുണ്ട്. പക്ഷെ എന്താണ്, നമ്മൾ വീണ്ടും ഉയരണമെങ്കിൽ വീണ്ടും കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നാണ്. അതാണ് ലാസ്റ്റ് വരുമ്പോ ഭഗവാൻ ഇങ്ങനെ സ്ട്രിക്റ്റ് ചെയ്യണം. ചെറിയ കുട്ടികളെ നമുക്കറിയാം, LKG UKG പാട്ടൊക്കെ പാടി അവരെ പഠിപ്പിക്കും. മോളിലേക്ക് പോകുന്തോറും ടീച്ചർ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന പോലെ തന്നെയാണ് ഭഗവാൻ ആദ്യത്തെ അധ്യായങ്ങളിൽ നിന്ന് പതുക്കെ 18ാമത്തെ അധ്യായത്തിൽ കടക്കുമ്പോൾ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ട് കാര്യങ്ങൾ, ദൈവീയ ഗുണം ഇതാണ് പ്രകൃതി, ഇതിനനുസരിച്ച് ജീവിക്കണം. ആദ്യം സ്വല്പ അഭ്യാസമൊക്കെ പറഞ്ഞോളൂ, എന്തെങ്കിലുമൊക്കെ ചെയ്യ് എന്ന് പറയുന്നതല്ലേ. ചെറിയ കുട്ടികളോട് പാട്ട് പാടിയെങ്കിലും നീ പാലപാടി പോകാൻ പറയും അല്ലേ? അത് കഴിഞ്ഞിട്ട് 6th 5th ആകുമ്പോ നമ്മ അങ്ങനെ പറയോ? പാട്ടുപാടി പോകാൻ പറയില്ല അല്ലെ? എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ പതുക്കെ പതുക്കെ കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് പോയിന്റും ഭഗവാൻ പറയുന്നത് സർവധർമ്മ പരിത്യേജ മാമക ശരണം വ്രജ ഹം തോ സർവപാപ്യപ്പ മോക്ഷിഷ്യാമി മാ ശുചഃ. ആദ്യം കർമ്മയോഗം കഴിഞ്ഞ് ലാസ്റ്റ് ഭക്തിയോഗം കഴിഞ്ഞ് ജ്ഞാനയോഗം കഴിഞ്ഞ് എല്ലാ യോഗത്തിന്റെ അവസാനം കൊണ്ട് എത്തേണ്ടത് ഇവിടേക്കാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ നമ്മൾ ഇത് തോന്നുമ്പോ നമ്മൾ വിചാരിക്കും ഇതൊന്നും നമുക്ക് പറ്റണില്ലല്ലോ, നമുക്കൊരു വിഷമം തോന്നും അല്ലേ? ഇപ്പൊ എല്ലാവരും പറഞ്ഞത് ആസുരഭാവം നമ്മൾ അറിയാണ്ട് പറഞ്ഞുപോയി അല്ലേ? പക്ഷെ നമ്മള് കമ്പയർ ചെയ്യുമ്പോ വളരെയധികം മുന്നിൽ തന്നെ ഉള്ളതാണ്. അപ്പൊ അത് വിഷമിക്കേണ്ട നമ്മളെപ്പോഴും. പക്ഷെ എന്താണ്, ഇതൊക്കെ ഉയർത്തേണ്ട കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അടുത്തത് ഞാൻ ആസുര്യഭാവങ്ങളെ പറ്റി വിവരിക്കുകയാണ്. ദമ്പോ ദർപ്പവിനാശ്ച ക്രോധോ പൗരുഷമേവ ജ്ഞാനം ചാഭിജാദ്യസ്യ പാർത്ഥ സമ്പത്തമാസുര്യം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പൗരുഷം, അജ്ഞാനം എന്നിവ ആസുര്യ ഗുണങ്ങളാണ്. ഇത് ആസുര്യ ഗുണങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതായത് ഏതാണ് ആസുര്യമായിട്ടുള്ള ചിന്താഗതിയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ആസുര്യമായിട്ടായ അവസ്ഥയിൽ എത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രത്യേകതകളാണ്. അവർ എപ്പോഴും അഹംഭാവികളായിരിക്കും. കുറഞ്ഞൊരു സമ്പത്തോ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അതിന് അഭിമാനിക്കും. എന്തോ കിട്ടിയാൽ മതി, അത് പിന്നെ എന്നെ കവിഞ്ഞ ആരുമില്ല, എനിക്ക് കുറച്ച് വിദ്യാഭ്യാസമോ എനിക്ക് കുറച്ച് ധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ കവിഞ്ഞ ആരുമില്ല എന്നൊരു ചിന്താഗതി ആർക്കുണ്ടാവും? ഈ ആസുര്യ സ്വഭാവികൾക്ക് ഉണ്ടാവും എന്ന് പറയാണ്. ഇവർ ഒരു വിധത്തിൽ ആദരം അർഹിക്കുന്നില്ലെങ്കിലും അവർ ബഹുമാനിക്കപ്പെടാനും ആരാധനാവാനും ആഗ്രഹിക്കും. നമുക്ക് തന്നെ അറിയാം, നമുക്ക് ആരാധിക്കാൻ, മറ്റുള്ളവരെ ആരാധിക്കാനുള്ള യാതൊരു ക്വാളിറ്റി ഇല്ല. എന്നാലും എനിക്ക് ആഗ്രഹമാണ്
എന്നെ എല്ലാവരും വന്ന് ആരാധിക്കാൻ. അതാണ് അടുത്തത്. പിന്നെ നിസാര കാരണങ്ങൾ മതി അവർ കോപിഷ്ഠരാകാൻ. പിന്നെ ആ നിലയിൽ കർക്കശ വാക്കുകൾ പറയാനും എന്തും ചെയ്യാനും എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നറിയാനുള്ള വിവേകം അവർക്കുണ്ടാകില്ല. അപ്പൊ ചെറിയൊരു കാര്യം അത് പെട്ടെന്ന് ദേഷ്യം പിടിക്കും. നമ്മളെല്ലാ പുരാണങ്ങളിലും എല്ലാവരും എടുത്താലും ആസുര ഗുണമുള്ള എല്ലാവരുടെ കാര്യം എടുത്താല് നമുക്ക് അറിയാം, കർക്കശമായിട്ട് വാക്കുകൾ ഒക്കെ പറയാൻ അവർക്ക് ഒരു വിഷമം ഉണ്ടാവില്ല. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നറിയാനുള്ള വിവേകം അവർക്കുണ്ടാവില്ല. രാമായണത്തില് സീതാദേവിനെ അപഹരിച്ച കഥ മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇവര് ഈ ആസുര സ്വഭാവികൾ എങ്ങനെ വരുന്നു എന്ന് പറയാണ്. അത് മാതൃഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാകുന്നതോട് തന്നെ ആർജിക്കപ്പെടുന്നവയാണ് ഈ ആസുര ഗുണങ്ങൾ. കഴിഞ്ഞ ജന്മത്തിന്റെ പകർച്ചയാണ് ഈ ജന്മത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മളെ. കഴിഞ്ഞ ജന്മങ്ങളിൽ ഉണ്ടായ പകർച്ച. അപ്പൊ വളരും തോറും ഈ ദുർഗുണങ്ങൾ കൂടുതൽ വെളിവാക്കപ്പെടും. ദുര്യോധനന്റെ അവസ്ഥ മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞ ജന്മങ്ങളിലെ കൂട്ടി വെച്ചിട്ടുള്ളത്, അതിനനുസരിച്ചുള്ള ഗർഭപാത്രം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഗർഭപാത്രം, ഇതൊക്കെ അതിനുള്ള മെത്തേഡ് ഉണ്ട്. നമ്മളതിനും നമ്മളെ 16 സംസ്കാരങ്ങൾ നമുക്കറിയാം, അതൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ കുട്ടികൾ പിന്നെ അതിൽ വരില്ല, ആ ഗർഭപാത്രത്തിൽ വരില്ല. അങ്ങനെ അതിന്റെ കുറെ പോയിന്റ്സുകളുണ്ട്. അപ്പൊ വളരും തോറും ഈ ദുർഗുണങ്ങൾ കൂടുതൽ വെളിവാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ആസുര ഗുണങ്ങൾ എന്ന് പറയുന്നതും ദൈവിക ഗുണങ്ങൾ എന്ന് പറയുന്നതും ഒരു ജന്മത്തിലല്ല കിട്ടുന്നത്, പല ജന്മങ്ങളായിട്ട് ഇങ്ങനെ കൊണ്ടുവരാണ്. ആസുര ഗുണത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ജനിച്ചോടുകൂടി വീണ്ടും ആ സാഹചര്യങ്ങൾ വീണ്ടും ഒന്നിച്ചു വരും. അപ്പൊ എന്താണ്, കൂടുതൽ ആസുര സ്വഭാവങ്ങളിലേക്ക് പോകും. അതാണ് പ്രത്യേകിച്ച് ആസുര ഗുണമുള്ളവരായിട്ടുള്ള പ്രത്യേകത. അതാണ് നമ്മളുടെ മാക്സിമം നമ്മൾ ആസുര കാര്യങ്ങൾ ചെയ്യാതിരിക്കണം. കാരണം നമ്മളെ അടുത്ത ജന്മവും അതിലേക്ക് തന്നെ പോകും. അപ്പൊ നമ്മൾ വീഴ്ചയിൽ നിന്ന് വീഴ്ചയിലേക്ക് തന്നെ ആയിരിക്കും പോകാം എന്നാണ് പറയുന്നത്. ഇതിലൊരു പോയിന്റ്സ് വിട്ടുപോയിട്ടുണ്ട്. അഭിജാത്യസ്യ എന്ന വാക്കിന്റെ പ്രാധാന്യം ചർച്ച ചെയ്യുക. ഓക്കെ, അതാണ് പറഞ്ഞത്. ഇവിടെ ഇതിൽ സംസ്കാരത്തെ പറ്റി പറയുന്നുണ്ട്. അഭിജാത്യസ്യ അതീന്ദ്രിയ ഗുണങ്ങളിൽ നിന്നു ദൈവിക പ്രവണതകളിൽ നിന്ന് ജനിച്ചൊരാൾ പരാമർശിക്കുന്ന അഭിജാത്യസ്യ എന്ന പദം വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ദൈവികമായ അന്തരീക്ഷത്തിൽ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുക, അതാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ അയോധ്യ അന്തരീക്ഷമാണെങ്കിൽ ആസുരിക ശക്തികൾ വരില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആസുരിക ശക്തികൾക്ക് ആസുരികമായിട്ടുള്ള അന്തരീക്ഷം വേണം, ദൈവിക ശക്തികൾക്ക് ദൈവികമായിട്ടുള്ള അന്തരീക്ഷം വേണം. അതാണ് പറഞ്ഞത്, ദൈവികമായ അന്തരീക്ഷത്തിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുക, ജനിപ്പിക്കുക എന്നത് വേദഗ്രന്ഥങ്ങളിൽ ഗർഭദാന സംസ്കാരം. നമുക്ക് 16 സംസ്കാരത്തിലോ ഫസ്റ്റ് ആയ സംസ്കാരമാണ് ഗർഭദാന സംസ്കാരം എന്നാണ് അറിയപ്പെടുന്നത്. മാതാപിതാക്കൾ ദൈവിക ഗുണങ്ങളുള്ള ഒരു കുട്ടിയെ വേണമെങ്കിൽ അവർ മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തിന് ശുപാർശ ചെയ്യുന്ന 10 തത്വങ്ങൾ പാലിക്കണം. അഭിജാതസ്യ പാർത്ഥ സംബന്ധം ആസുര്യം അഭിജാതസ്യ ജനിച്ചവന്റെ പാർത്ഥഹേ പൃഥ്വിയുടെ പുത്രൻ ആസുരം. അപ്പൊ ഇത്രേ ഉള്ളൂ ആ സംസ്കാരം. നമ്മള് അത് ഒരു തുടക്കത്തെ തന്നെ നമ്മളെ കഴിഞ്ഞ ജന്മത്തിൽ എന്താണോ ആ ജന്മത്തിന്റെ പകർപ്പായിരിക്കും ഈ ജന്മത്തിൽ. അത് കാരണം കൊണ്ട് വേദഗ്രന്ഥങ്ങളിൽ പറയുന്നു, ആ ഗർഭ അവസ്ഥയിൽ തന്നെ നമ്മൾ ദൈവികമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചെടുത്താൽ നമുക്ക് ആസുര്യമായിട്ടുള്ള കുട്ടികൾ വരാനുള്ള സാധ്യത കുറവായിരിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മൾ എന്താണ് എല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലെ, പ്രത്യേകിച്ച് ആയ ഗർഭാവസ്ഥയില് നല്ല ഇതുപോലെ തന്നെ ഗ്രന്ഥങ്ങൾ വായിക്കണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഇതിന്റെ കാരണം അതാണ്. അപ്പൊ അതിന് ഇതേപോലെ തന്നെ ആ കഥ അറിയാലോ അല്ലെ, ആരാണ് അത് പറഞ്ഞ ആരാ പറഞ്ഞത്? അഭിമന്യു ഉണ്ട്, പ്രഹ്ലാദ് മഹാരാജാവുണ്ട്, പ്രഹ്ലാദനുണ്ട്, അങ്ങനെ പല കഥകൾ അതിനോട് ബന്ധപ്പെട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ, നമ്മളുടെ ജനനം എന്ന് പറയുന്നത് ആ ജനിക്കാനുള്ള അന്തരീക്ഷവും ഇമ്പോർട്ടന്റ് ആണ്. എന്നാലേ അവിടെ ജനിക്കുള്ളൂ അങ്ങനത്തെ കുട്ടികൾ. അതാണ് പ്രത്യേകത. അപ്പൊ ഇത് ഗർഭാവസ്ഥയിൽ തന്നെ ആസുരിക സ്വഭാവം പോവല്ലേ പ്രഭുജി?
പറഞ്ഞു മാതൃഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാകുന്നതോട് തന്നെ ആർജിക്കപ്പെടുന്നവയാണ് ഈ ആസുര ഗുണങ്ങൾ. വളരും തോറും ഈ ദുർഗുണങ്ങൾ കൂടുതൽ വെളിവാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ കാരണം അവിടെ വെച്ച് തന്നെ അത് അതിനനുസരിച്ചുള്ള കട്ടിയില്ല. ഒരു ചുറ്റും വേണം. അവിടെ വെച്ച് തന്നെ അത് പോവില്ല. വളർന്നുകൊണ്ട് ആസുരിക സ്വഭാവം എവിടെ വെച്ച് എനിക്ക് ഗർഭാവസ്ഥയിൽ മനസ്സിലായില്ല. പോവില്ല അല്ലെ പ്രഭുജി? ഇല്ല ഗർഭാവസ്ഥ അങ്ങനത്തുള്ള അവസ്ഥയിലേക്ക് വരികയാണ്. കാരണം ഞാൻ ഒരു ആസുര ജീവാത്മാവാണെന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ അതിനനുസരിച്ചുള്ള കുടുംബവും അതിനനുസരിച്ചുള്ള അന്തരീക്ഷവും എനിക്ക് വേണം. എന്നാലേ ഞാൻ അങ്ങോട്ട് വരുള്ളൂ. ദൈവീയ ഗുണമുള്ള നമ്മളൊരു ദൈവീയ ഗുണമുള്ള ഒരു അവസ്ഥയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന ഗർഭപാത്രം ആണെങ്കിൽ അങ്ങനത്തെ അവസ്ഥ എനിക്ക് വേണം. കാരണം കഴിക്കുന്നത് എന്തായിരിക്കും? ദൈവിക ഗുണമുള്ളത് ദൈവികമായിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും, ആസുര ഗുണമുള്ള ആസുര്യമായിട്ടുള്ള ഭക്ഷണമായിരിക്കും. അപ്പൊ അവന്റെ ശരീരം എന്തായിട്ട് മാറണം? ആസുര്യമായിട്ട് മാറണമെങ്കിൽ ആസുര്യമായിട്ടുള്ള ഒരു ഗർഭപാത്രം അവന് ആവശ്യമാണ്. ഓ, അപ്പൊ ആദ്യമേ അവിടെ നിന്ന് തുടങ്ങും അല്ലെ പ്രഭുജി? അവിടെ നിന്ന് തുടങ്ങും. അതാണ് നമ്മള് ഇതിൽ പറഞ്ഞു ഗർഭധാരണ എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റ് തുടങ്ങുന്നത്. ആ സംസ്കാരം അവിടെ നിന്ന് തൊട്ട് തുടങ്ങണം എന്നാ പറയുന്നത്. അപ്പോഴേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അതാണ് വൈദിക ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അതിന്റെ കാരണം ഇതാണ്. നമുക്ക് എനിക്കിഷ്ടം ഈ ആസുര്യ ഗുണമായിട്ടുള്ള അന്തരീക്ഷമാണ്. എന്റെ ശരീരം ആസുര്യമായിട്ടുള്ള ശരീരമായിരിക്കണം എന്ന് എന്റെ ഇഷ്ടമാണ്. അപ്പൊ എനിക്ക് അങ്ങനത്തെ സ്ഥലം എവിടെ നിന്ന് കിട്ടാം? അങ്ങനത്തെ ഗർഭപാത്രമായിരിക്കും. അപ്പൊ അവിടെ ചെന്നാല് ചിക്കനും മട്ടനും കഴിക്കാൻ പറ്റുള്ള എന്റെ ശരീരം അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ഗർഭപാത്രത്തിൽ പോകും. അപ്പൊ അവിടുത്തെ ശരീരം അപ്പൊ അതോടുകൂടി ഞാൻ വളരുന്നു. അപ്പൊ എന്റെ ശരീരം തന്നെ അങ്ങനെയായി മാറി. അപ്പൊ പിന്നെ സ്വഭാവം അങ്ങനെ മാറില്ല. അതാണ് ഇതിൽ പറഞ്ഞത്. ഈ ദുർഗുണങ്ങൾ കൂടുതൽ വെളിപ്പെടുകയും ചെയ്യും. വളരുന്തോറും ഇത് തന്നെയാണ് വീണ്ടും ഉപയോഗിക്കുക. അപ്പൊ കൂടുതൽ നമ്മൾ ആസുര്യമായ ഗുണത്തിലേക്ക് താന്നു പോകും. ക്ലിയർ ആയില്ലേ? മനസ്സിലായി പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ദേവി സമ്പത് വിമോക്ഷായ നിബന്ധായ ആസുരിമത മാംസുജ സംബന്ധം ദേവി അഭിജാതോസി പാണ്ഡവ. അഭൈത ഗുണങ്ങൾ മുക്തി സാധനങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളാണ്. പാണ്ഡുനന്ദന ദൈവീയ ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അതാണ് പറഞ്ഞത് അടുത്ത പോയിന്റ്. കാരണം ആസുര്യ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ബന്ധനാണ്. അവൻ ഈ ഒരു ചക്രത്തിൽ നിന്ന് അടുത്ത ചക്രത്തിലേക്ക് പോയിരിക്കും, ഒരു സംശയമില്ല. ദൈവീ ഗുണത്തിലുള്ളവൻ എന്താണ്? അവന് ഇതിന് രക്ഷപ്പെടാനുള്ള വഴികളുണ്ട്. അതാ പറഞ്ഞു. കാരണം അർജുനെ പറ്റി പറയാണ്, അർജുനൻ നീ അങ്ങനെ ആയതുകൊണ്ട്, ഏത് ദൈവീയ ഗുണമുള്ളവനായതുകൊണ്ട് നീ ദുഃഖിക്കൊണ്ട. അപ്പൊ ദൈവീയ ഗുണം ഉണ്ടാവുമ്പോൾ നമുക്ക് ദുഃഖങ്ങൾ കുറയും. ദുഃഖങ്ങൾ കുറയും എന്ന് പറയുന്നത് ഏത് ദുഃഖം? ആത്മീയ ലോകത്തിലേക്ക് കടക്കാനുള്ളത്. അല്ലാണ്ട് നമ്മൾ ഭൗതിക ദുഃഖം അല്ല ഉദ്ദേശിക്കുന്നത്. ഭൗതിക ദുഃഖം എന്ന് പറഞ്ഞത് നമ്മുടെ ശരീരത്തിന്റെ ദുഃഖമാണ്. ഇത് രണ്ടും അതിനൊരു ഉദാഹരണം പറയാം. നമ്മുടെ ആത്മാവ് പരിശുദ്ധമാണെന്ന് എപ്പോഴും പറയാറുണ്ട്. അതായത് നമ്മൾ ചന്ദ്രൻ ആകാശത്തുണ്ടല്ല അല്ലേ? അന്ന് താഴത്ത് നമ്മൾ വെള്ളത്തിൽ നോക്കിയിൽ ചന്ദ്രനെ കാണാം അല്ലെ? അപ്പൊ ആ ചന്ദ്രനാണ് ഈ ചന്ദ്രൻ. ഏത്? പക്ഷെ ഇതിന്റെ പ്രതിഫലനാണ് നീ. അണ്ട് വെള്ളം ഇളകുമ്പോൾ എന്താണ് സംഭവിക്കുക? ചന്ദ്രൻ ഇളകണ പോലെ തോന്നും അല്ലെ? ഇളകണത് വെള്ളമാണ്. പക്ഷെ നമുക്ക് തോന്നുന്നത് എന്താണ്? ചന്ദ്രനെ ഇളകണം. ഈ ചന്ദ്രനെ എവിടെയാണ്? അവിടെ ഇരിക്കുന്നത്. അതിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഈ ചന്ദ്രൻ. അപ്പൊ ഈ ചന്ദ്രൻ ഇളകണം നമുക്ക് എങ്ങനെ തോന്നുന്നു? ഈ വെള്ളം ഇളകണ പോലെയാണ്. ഇതാണ് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയാണ് നമുക്ക് തോന്നാണ് ഈ എന്താണ് ആത്മാവാണ് അല്ലാതെ അനുഭവിക്കുന്നത്. അതായത് ചന്ദ്രനാണ് ഇളക്കുന്നത്. അതാണ് പോയിന്റ്. പിന്നെ ആശ്രമ തത്വങ്ങളെ പറ്റി ശരിക്കും ഒരു ദൈവീയ ഗുണമുള്ള വ്യക്തി പറയാണ്, ആ വ്യക്തി എന്താണ്? വ്യത്യസ്ത ആശ്രമ ധർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന നിബന്ധനകൾ അനുസരിക്കുന്നവർക്ക് ആധ്യാത്മിക പ്രകൃതിയുണ്ട്. നമ്മളെല്ലാ തത്വങ്ങളും കറക്റ്റായിട്ട് പരിപാലിച്ചു പോകണം. എല്ലാ ആശ്രമ തത്വങ്ങളും, ബ്രാഹ്മണ്യാണെങ്കിൽ ബ്രാഹ്മണ്യം, ഗൃഹസ്ഥനാണെങ്കിൽ ഗൃഹസ്ഥൻ, വാനപ്രസ്ഥന വാനപ്രസ്ഥ, സന്യാസി, ഇതൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്നവരാരായിരിക്കും? ദൈവിക ഗുണമുള്ള വ്യക്തികൾ എന്ന് പറയാണ്. അതില് അർജുൻ
പറ്റി പറയുമ്പോ പോരാട്ടത്തിൽ അദ്ദേഹങ്ങൾ പരിഗണിച്ച് കോപത്തിന്റെയോ വ്യാജ സ്ഥാനമാനങ്ങളുടെ പുരുഷതയോടെ സ്വാധീനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നില്ല. കാരണം അർജുനനെ യുദ്ധം ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയാണ്. ആ പോയിന്റ് കാരണം കൊണ്ടാണ് അർജുനന് ആസുര സ്വഭാവമില്ല. അതെല്ലാ കാര്യം ചെയ്യുന്നത് ഭഗവാന് വേണ്ടി എന്നുള്ള പറയാണ്. അടുത്ത ശ്ലോകം ദൗഭൂത സർഗലോകാസ്മിൻ ദേവം ആസുര ഏവജാ ദൈവ വിസ്തരസ്യ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളും ആസുരികം ദൈവികം എന്നീ രണ്ട് വിഭാഗത്തിൽ ഉൾപ്പെടും. ഞാൻ ദൈവീയ ഗുണത്തെപ്പറ്റി വിസ്തരിച്ച് പറഞ്ഞല്ലോ, ഇനി ആസുരങ്ങളായ നിങ്ങളെപ്പറ്റി വിവരിക്കാം. അപ്പൊ അടുത്തത് പറയാണ്, ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും രണ്ട് വിഭാഗത്തിൽ പെടുന്നു. അപ്പൊ കശ്യപ മഹർഷിയുടെ ഭാര്യമാരല്ലേ? കശ്യപ മഹർഷിയല്ലേ പറഞ്ഞത്? അതെ. കശ്യപ മഹർഷിയുടെ തിഥി അതിഥി അല്ലേ? ഈ സൃഷ്ടി, ലോകത്തിന്റെ കംപ്ലീറ്റ് സൃഷ്ടി അതാണ് ഇത് പറഞ്ഞ. ഒന്ന് ആസുരികം, ഒന്ന് ദൈവികം എന്ന് പറയാണ്. ആധികാരിക ധർമ്മങ്ങളുടെ വെളിച്ചത്തിൽ ഒരാള് ആയിരിക്കണം. ആധികാരിക ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് അതുപോലെ പ്രവർത്തിക്കുന്നവനാണ് ശരിക്കും എന്താണ് ദൈവികമായിട്ടുള്ള ഗുണമുള്ളവൻ എന്ന് പറയുന്നത്. ആ മനോഭാവത്തെയാണ് ദിവ്യമായ മനോഭാവം എന്ന് പറയുന്നത്. പിന്നെ വേദോക്ത പ്രമാണങ്ങളായ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നത് എത്ര ആസുര സ്വഭാവികൾ. അതായത് നമ്മള് ഇപ്പോഴത്തെ നിരീശ്വരവാദികളെന്നാ യുക്തിവാദികളെന്നാ ഏത് പേര് വിളിച്ചാലും അങ്ങനത്തെ വ്യക്തികൾ. അങ്ങനെ ശരിക്കും നമ്മളെ ഗ്രന്ഥങ്ങളിൽ സത്യം സത്യമാണ്, അതിലൊരു വ്യത്യാസമില്ല. അത് ഫോളോ ചെയ്തു പോവാം. അവരാണ് ശരിക്കും എന്താണ് ആസുരിക സ്വഭാവമുള്ളവർ എന്ന് പറയുന്നത്. മറ്റവരെന്താണ് അതിനെ എതിർക്കുന്നവർ. ഇങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം, അങ്ങനെ ചെയ്താൽ എന്താ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ നമ്മൾ എന്ത് സ്വഭാവമായിട്ട് മാറും? മൃഗസ്വഭാവമായിട്ട് മാറാണ് നമ്മളല്ലേ. മൃഗത്തിന് എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല അല്ലേ? അപ്പൊ അത് മൃഗതുല്യമായി മാറി. മൃഗവും മനുഷ്യനും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ മനുഷ്യ സ്വഭാവം ആക്കിയെടുക്കാം. അതാണ് ദൈവീയ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ദേവന്മാരും അസുരന്മാരും പ്രജാപതിയുടെ സന്താനങ്ങൾ തന്നെയാണെന്ന് വേദങ്ങൾ പറയുന്നു. ആണ് ഇപ്പൊ കുറച്ചു നേരത്തെ പറയുന്നത്. ഒരു കൂട്ടർ വേദധർമ്മം അനുഷ്ഠിക്കുന്നു, മറ്റൊരു കൂട്ടർ അങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പൊ രണ്ടും ഒന്നിൽ നിന്നാണ്. പക്ഷെ ഒരു കൂട്ടർ എന്താണ് കാര്യങ്ങൾ ചെയ്യും, ഒരു കൂട്ടർ ചെയ്യുന്നില്ല. ഇതാണ് സംഭവം. നമ്മളിൽ രണ്ടുണ്ടെന്ന് പറയാൻ കാരണം അതാണ്. ഓക്കെ, നായയുടെ കാര്യം പറയാണ്. അതിനൊരു ഉദാഹരണം പറയാണ്. നായ ദൈവിക ആസുര സ്വഭാവം നായയിൽ കാണാം, നമുക്ക് എല്ലാവരിലും കാണാം. അത് നായനെ വെച്ച് ഉദാഹരണം പറയുന്നത് മാത്രമേ ഉള്ളൂ. നായ പ്രവചനാതീതമായ ഒരു മൃഗമാണ്. മനുഷ്യന്റെ ഉറ്റ ചങ്ങാതി പരക്കെ അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും ക്രൂരവും പ്രകോപനരഹിതമായ ആക്രമണങ്ങൾക്ക് നായ പ്രശസ്തിയുണ്ട്. ഇത് ഇത്രേ ഉള്ളൂ. കാരണം നായ ആയാലും സംഭവം സെയിം തന്നെയാണ്. നായയിൽ ഇത് രണ്ടും കാണാം നമുക്ക്. അതിൽ തന്നെ വീണ്ടും പറയാണ്, ദൈവിക ഗുണമുള്ളവരും ആസുര സ്വഭാവമുള്ളവരുടെ സ്വഭാവങ്ങളെ പറ്റി ഒന്ന് വിശദീകരിക്കുകയാണ് ഇതിൽ കൂടെ. അതായത് അത് പ്രഭാസ്വാമിയുടെ ഒരു ഇത് പറയുന്നുണ്ട്, ഒരു കഥയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം പ്രഭാസ്വാമി അവിടെ കീർത്തനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അമേരിക്കൻ ഐക്യനാടുകളിൽ. അപ്പൊ അവിടെ പലരും പ്രശ്നം ഉണ്ടാക്കുമല്ലോ, ഓട്ടോമാറ്റിക്കാണ്. അവർക്ക് കീർത്തനങ്ങൾ ചൊല്ലതാണ് പ്രശ്നം. അതിന്റെ അപ്പുറത്ത് അതിനേലും വലിയ ബഹളം നടക്കണം, അത് അവർക്ക് പ്രശ്നമില്ല. അതാണ് ആസുര സ്വഭാവമുള്ളവർ എന്ന് പറയാം. അവർക്ക് ഇതാണ് പ്രശ്നം, അതിനേലും വലിയ പ്രശ്നങ്ങൾ അവർക്ക് പ്രശ്നമുണ്ട്. അത് അവർക്ക് സഹിക്കാൻ പറ്റും. പക്ഷെ ഇത് സഹിക്കാൻ പറ്റില്ല. ഇത് ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ, അത് സഹിക്കാൻ പറ്റാത്ത വ്യക്തികളെയാണ് ശരിക്കും ആസുര സ്വഭാവങ്ങൾ എന്ന് പറയുന്നത്. അതാണ് പറഞ്ഞത്, ദൈവിക സ്വഭാവമുള്ള ആളുകൾ എല്ലാ തരത്തിലുള്ള ശബ്ദങ്ങളും നായകളും കുരകളും മോട്ടോർ വാഹനം കടന്നു പോകും. തലയ്ക്ക് മുകളിലൂടെ വിമാനവും അവർ സഹിക്കും. എന്നാൽ കീർത്തനം ഉണ്ടായ ഉടനെ തന്നെ അവർ അസ്വസ്ഥരാകും. ഒക്കെ സഹിക്കും, കീർത്തനം സഹിക്കാൻ പറ്റില്ല അവർക്ക്. അതാണ് നായ കരയുന്നതും വിമാനം ശബ്ദം ഉണ്ടാക്കുന്നതും. എന്ത് ശബ്ദം ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, കീർത്തനം പറ്റില്ല. ഭഗവാനെ പറ്റി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ അവർക്ക് കഴിയില്ല. അത്രയും താഴ്ന്ന ലെവലായിരിക്കും ആസുര സ്വഭാവികൾ എന്ന് പറയണം.
അപ്പൊ എനിക്ക് തോന്നുന്നു പ്രഭുസ്വാമിയുടെ തന്നെ ഉദാഹരണം തോന്നുന്നത്, രാവിലെ 7 മണിക്ക് ഞങ്ങൾ ക്ലാസ് നടത്താറുണ്ടായിരുന്നു. ചെറിയ ശബ്ദമുണ്ടായിരുന്നു. ഉടനെ തന്നെ മുകളിലേക്ക് വാടകക്കാർ ഇറങ്ങി വന്ന് പരാതി പറയും. ചിലപ്പോൾ അവർ പോലീസിനെ വിളിക്കും. തെരുവിൽ സെക്കൻഡ് അവന്യൂ ഇപ്പോഴും വലിയ ട്രക്കുകളും മോട്ടോർ കാറുകളും നടക്കുന്നു. കനത്ത ശബ്ദം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ മാലിന്യ വാഹിനിയുടെ ശബ്ദം, തോണ്ടുന്ന ശബ്ദം, ഇത്രയോ ശബ്ദങ്ങൾ അവർ സഹിക്കും. ഹരേ കൃഷ്ണ, ഇതൊരു അസഹനീയമാണ്. ഇത് ആസുര സ്വഭാവമാണ്. അപ്പൊ പ്രഭുസ്വാമിയുടെ തന്നെയുന്നുണ്ട്. അത് ഹവായിൽ വെച്ചിട്ട് പ്രഭുസ്വാമിയുടെ അനുഭവം അത് പറയാണ്. കാരണം ഇവരെല്ലാതും സഹിക്കും. പക്ഷെ എന്താണ് സഹിക്കാൻ പറ്റാത്തത്? ഭഗവാന്റെ കീർത്തനങ്ങളോ ഭഗവാന്റെ നാമം ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. അവരപ്പോഴേക്കും വിറയ്ക്കുന്ന പറയുന്നു. അവരെ പ്രോബ്ലം എന്ന് പറഞ്ഞത് അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ല എന്ന് അവർക്ക് അറിയില്ല. 7ാമത്തെ ശ്ലോകമാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനന വിദൂരസുര ന സൗച്യം നാഭി ചാബേരോ ന സത്യം ദേശു വിദ്യതേ. ചെയ്യേണ്ടതെന്തോ ചെയ്യരുതാത്തതെന്തോ ആസുര സ്വഭാവർക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ഇവരുടെ പ്രത്യേകതകളാണ്. ഇവർക്ക് എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്തോ, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ് ചെയ്യാൻ പാടില്ലാത്ത എന്തോ ചെയ്യരുത് എന്ന് പറയുന്നത്? അത് ശരിക്കും മൃഗസ്വഭാവമാണ്. മൃഗങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് ചെയ്യാൻ പാടില്ലാത്ത അറിയില്ല. ഈ സ്വഭാവമായിരിക്കും അസുര സ്വഭാവം എന്ന് പറയാം. ഇവരെ പ്രത്യേകത വീണ്ടും പറയാണ്. വേദോക്തമായ ആചാരങ്ങളും അനുസരിക്കാത്ത കൂട്ടര് അസുര സ്വഭാവികൾ എന്ന് കരുതപ്പെടും. വേദങ്ങൾ അതിനൊട്ടും അനുസരിക്കില്ല അവർ. ധർമ്മശാസ്ത്ര നിയമങ്ങൾ അവർക്ക് അറിഞ്ഞുകൂടാ. അറിഞ്ഞത് തന്നെ അനുസരിക്കില്ല അവര്. പലർക്കും അറിവില്ല. അറിഞ്ഞവർക്ക് അനുസരിക്കാൻ സന്നദ്ധയോ വിശ്വാസം ഉണ്ടാവില്ല. അതിനാൽ വേദനിർദ്ദേശങ്ങൾ വഴങ്ങുകയില്ല. ബാഹ്യമോ ആന്തരികമായ ശുചിത്വം അസുരന്മാർക്കില്ല. കുളി, പല്ലുതേപ്പ്, വസ്ത്രമാറ്റൽ മുതലേ പതിവായി ചെയ്യുന്ന ശരീരം ശുദ്ധി വയ്ക്കുന്നതെല്ലാം. അപ്പൊ അത് കാരണം ഇതൊക്കെ ശരീരം ശുദ്ധിയാക്കുക, പല്ല് തേക്കുക, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യം. അതിന് തന്നെ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല എന്ന് പറയണം. ഓക്കെ, ഹരേ കൃഷ്ണ. ശ്ലോകം. അസത്യമപ്രതിഷ്ഠാദേ ജഗദ്ദാഹൃതം ഈശ്വരം അപരസ്തപരസ്ഭൂതം കിം അന്യകാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്ത്രിതമായ ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമങ്ങളല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്ന് അവർ പറയുന്നത്. അപ്പൊ നിരീശ്വരവാദികൾ അല്ലെങ്കിൽ ആസുര സ്വഭാവമുള്ളവർ അവർ ഈ പ്രപഞ്ചത്തെ അവരും കാണുന്നുണ്ടല്ലേ, ഈ ലോകം ചുറ്റുപാടുള്ള ലോകത്തെ അവരും കാണുന്നുണ്ട്. അപ്പൊ അവര് പറയാണ് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണമല്ലോ അവർക്ക് എന്തായാലും. അപ്പൊ അവര് പറയാണ് ഇതിന് ലൈംഗിക അഭിലാഷമാണ് ഈ ഉൽപ്പത്തിക്ക് കാരണം, കാമമല്ല, ആഗ്രഹങ്ങളാണ് ഈ സൃഷ്ടി നിലനിർത്തുന്നത് എന്ന് മാത്രമാണ് അവർ പറയുന്നത്. ഈ പ്രപഞ്ച സൃഷ്ടി അസത്യവും അടിസ്ഥാനം ഇതെങ്ങനെയോ വന്നു എന്നൊന്നല്ലാതെ അവർക്ക് ഭഗവാൻ അവർ അംഗീകരിക്കില്ല. അത്രയാണ് അവർ ചുരുക്കം. അപ്പൊ അവര് പറയണത് അസുര സ്വാഭാവിക പ്രപഞ്ചത്തെ ഒരു മായ കാഴ്ച എന്ന് കരുതുന്നു. കാരണമോ കാര്യമോ നിയന്ത്രവോ ഉദ്ദേശമോ അതിനില്ല. അതായത് ഈ പ്രപഞ്ചത്തെ ഒരു മായ കാഴ്ച, ആ മായയില് നമ്മൾ ഇടപെട്ടു, ആ മായയില് നമ്മൾ ജീവിക്കുന്നു, എത്തു മാത്രമേ ഉള്ളൂ. യാദർച്ഛികമായ ഭൗതിക കർമ്മങ്ങളുടെയും അവയുടെ പ്രതികരണങ്ങളുടെ ഫലമായി വിശ്വാവിഷ്കരണം ഉണ്ടാകുന്നു. ഇതൊന്നും അവര് പറയാണ് ഇതൊക്കെ ഇങ്ങനെ എങ്ങനെയോ വന്നു, എങ്ങനെ വന്നില്ല, എങ്ങനെയൊക്കെ വന്നു. ജഡപദാർത്ഥത്തിനും ജീവനും തമ്മിൽ വ്യത്യാസം അവരെ ചിന്താഗതികൾ ഇങ്ങനെ വർണ്ണിക്കാണ്. സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ്. ജഡപദാർത്ഥത്തിന് ജീവനും ഇല്ല എന്നുള്ളൊരവസ്ഥയാണ് അല്ലെ. കാരണം ഇതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. ജഡവും ജീവനും തമ്മിൽ വ്യത്യാസമില്ല, ഇത് രണ്ടും ഒന്നാണ്. അതാണ് അവർ പറയാ. അവരുടെ ദൃഷ്ടിയിൽ പരമാത്മാവിനെ അവർ അംഗീകരിക്കില്ല. നമ്മളെ ശരീരത്തിൽ ജീവനുണ്ടെന്ന് അവൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെ പരമാത്മാവിനെ അവർ അംഗീകരിക്കാം? അതും അംഗീകരിക്കില്ല. എല്ലാം ജഡപദാർത്ഥമാണ്, എല്ലാതും ജഡപദാർത്ഥമാണ്. നമ്മളെ ശരീരത്തിൽ കുറെ സാധനങ്ങളുണ്ട്, അതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർക്ക് ചെയ്യണ ആരം കൊണ്ട് നമുക്ക് ജീവനുണ്ടെന്ന് തോന്നുന്നതാണ്. അല്ലാതെ നമുക്ക് ജീവനില്ല, എല്ലാതും പദാർത്ഥം തന്നെയാണ് എന്നാ പറയാണ്. ബ്രഹ്മാണ്ടം മാത്രം ഒരു അജ്ഞാനം, അല്ല ബ്രഹ്മാണ്ടത്തെ പറയുന്നത് അജ്ഞാനഗോളം, എന്തോ ഒരു ഗോളം, അത്രേ ഉള്ളൂ. സർവശൂന്യം. ആവിഷ്കാരങ്ങളെല്ലാം നമ്മുടെ വീക്ഷണത്തിൽ അന്തർഭൂതമായ ആത്മജ്ഞാനത്തിന്റെ സൃഷ്ടികൾ. വിവിധ ആവിഷ്കാരങ്ങളെയും ആ ജ്ഞാനത്തിന്റെ പ്രദർശനങ്ങൾ തന്നെയാണെന്ന് ഉറക്കുന്നു. അപ്പൊ ഇവരെ ചിന്താഗതി അനുസരിച്ച് അസുര സ്വഭാവികൾ
എന്ന് പറയുമ്പോൾ ആസുര സ്വഭാവികൾ എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്, നിരീശ്വരവാദികൾ മാത്രമല്ല, നമ്മൾക്ക് എന്താണ് ഭഗവാനിൽ വിശ്വാസം ഇല്ലാതിരിക്കുക. വിശ്വാസം എന്ന് പറയുമ്പോൾ സയൻസ് മാത്രം ചിന്തിക്കുന്ന വ്യക്തികൾ, സയൻസിന്റെ മാത്രം പിറകെ പോകുന്ന വ്യക്തികൾ, അങ്ങനെ പറയാം നമുക്ക്. അപ്പൊ സയൻസിന്റെ പിറകെ പോകുമ്പോ സയൻസ് ഇതേവരെ അത് എത്തപ്പെടാത്തത് കാരണം കൊണ്ട് അവര് പറഞ്ഞു ഫൈനൽ പ്രപഞ്ചം ഉണ്ടായി. അപ്പൊ പ്രപഞ്ചത്തിന് മുൻപോ അതിപ്പോ ചോദിക്കരുത്, അത് ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല, അത് കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്നൊരവസ്ഥ. അപ്പൊ അവരെ നമുക്ക് ഈ കൂട്ടത്തിൽ പെടുത്താം. ഏത് ആസുര സ്വഭാവികൾ എന്ന് പറഞ്ഞു. അവർക്ക് അജ്ഞതയാണ്. വേദഗ്രന്ഥങ്ങളിൽ എന്താണ് അത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അവരെ പ്രോബ്ലംസ് ആണ് ഇതിൽ പറഞ്ഞത്. ആസുരികത ലോകത്തെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള ഭയാനക പ്രവർത്തികൾ ഏർപ്പെടും. ഇവർക്ക് അത് നമുക്കിപ്പോ ചുറ്റുപാടും ലോകമഹായുദ്ധങ്ങളൊക്കെ കാണുന്നുണ്ട് അല്ലെ. അതിന്റെ കാര്യം ഇവര് ലാസ്റ്റ് ചെന്നെത്തിവിടക്കാ ഇരിക്കുന്ന പറയുന്നത്. അവർ ഭൗതിക ലോകത്തെ പരമാവധി ആസ്വദിക്കാൻ ശ്രമിക്കുന്നു. ആസുര സ്വഭാവികളുടെ പ്രത്യേകതയാണ് എപ്പോഴും ഫുൾ എൻജോയ് ചെയ്യാം. എങ്ങനെ എൻജോയ് ചെയ്യണമെന്ന് അറിയില്ല, എങ്ങനെയെങ്കിലും എൻജോയ് ചെയ്യാം. അതിനാൽ എപ്പോഴും ഇന്ദ്രിയ സംതൃപ്തിക്ക് ഏതെങ്കിലും കണ്ടുപിടുത്തത്തിൽ ഏർപ്പെടുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. അതെന്തിനൊക്കെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഭൗതിക കണ്ടുപിടുത്തങ്ങൾ മനുഷ്യ നാഗരികതയുടെ പുരോഗതിയായി കണക്കാക്കപ്പെടുന്നു. അത് ആദ്യം സൈക്കിളായിരുന്നു, പിന്നെ കാറായി, പിന്നെ ബംഗ്ലാ, ഇത്രേ ഉള്ളൂ. ഇതൊക്കെയാണ് എന്തിട്ടാണ് സന്തോഷം എന്ന് അവര് വിചാരിക്കുകയാണ്. അതാണ് ആസ്വാദനം. പിന്നെ എന്നാൽ അതിന്റെ ഫലം ആളുകൾ കൂടുതൽ ആക്രമാസ്തരും കൂടുതൽ ക്രൂരന്മാരും മൃഗങ്ങളോടും ക്രൂരതയോടെ മറ്റു മനുഷ്യരോടും ക്രൂരതയ്ക്കുള്ളവരുമായി വളരുന്നു. ഇപ്പൊ സംഭവിക്കുന്നത് എന്താണ്? അപ്പൊ നമുക്കിപ്പോ ജനറൽ ആയിട്ട് നമുക്ക് തന്നെ അറിയാം അല്ലെ. പണ്ടത്തെ ജനറേഷൻ അല്ലെ ഇപ്പോഴത്തെ ജനറേഷൻസ് അവരെ ക്യാരക്ടർ പല രീതിയിലും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് പറയുന്നത്. കൂടുതൽ പേരും എന്താണ് ആക്രമാസ്തരും കൂടുതൽ ക്രൂരരും, അതായത് കൂടുതൽ കോമ്പറ്റീഷൻ വരികയാണ്. എന്തിനാണ് ചെയ്യുന്ന അറിയില്ല, പക്ഷെ ഭയങ്കര കോമ്പറ്റീഷൻസ് ഉണ്ട്. അപ്പൊ അവര് അസ്വസ്ഥരാണ്. അവര് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് അവർ മുഴുവനും അസ്വസ്ഥരാണ് എന്ന് പറയാണ്. അത്തരം ആളുകളെ ലോകത്തിന്റെ ശത്രുക്കളെ കണക്കാക്കപ്പെടുന്നു. അതിന് ഈ അസ്വസ്ഥരാണെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു പോയിന്റ് പറഞ്ഞാൽ, ഇലോൺ മസ്ക്, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ് ഇലോൺ മസ്ക്, അറിയാലോ നമുക്ക്, സ്പേസ് എക്സിന്റെ സ്ഥാപകൻ. അപ്പൊ അത്രയും വലിയ കോടീശ്വരനാണ്. അപ്പൊ ആ ഒരു വ്യക്തി അയാളോട് ചോദിക്കുകയാണ്, അങ്ങേ പോലെ ആവാൻ വേണ്ടി, വലിയ ഇന്റർവ്യൂ ചോദിക്കണം, അങ്ങേ പോലെ ആവാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തന്നെ എന്നെ ഇഷ്ടമല്ല. ഏറ്റവും വലിയ കോടീശ്വരൻ എന്തും കയ്യിൽ കിട്ടാവുന്ന വ്യക്തി പറയാണ് എന്നെ തന്നെ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യം നമ്മൾ പിന്നെ പറയാൻ വേണ്ട. അപ്പൊ അത്തരം ആൾക്കാരെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. ഒരിക്കലും എൻജോയ്മെന്റ് നമുക്ക് ഇവിടെ കിട്ടില്ല. അത്തരം ആളുകൾ ലോകത്തിന്റെ ശത്രുക്കളെ കണക്കാക്കുന്നു, ലോകത്തെ. കാരണം ആത്യന്തികമായി അവർ എല്ലാവരെയും നശിപ്പിക്കുന്ന ഏതെങ്കിലും കണ്ടുപിടിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യും. പരോക്ഷമായി ഈ വാക്യം അണുവായുധങ്ങളുടെ കണ്ടുപിടുത്തത്തിന് മുൻകൂട്ടി കാണും, അതിൽ ലോകം മുഴുവൻ അഭിമാനിക്കും. അപ്പൊ ഇത്രയുള്ളത് പറയുന്നത് എന്നാണ്, ഇങ്ങനെ കണ്ടുപിടിച്ച് അങ്ങനത്തെ രീതിയിലേക്ക് അത് പോകും. ഇപ്പൊ നമുക്കറിയാം അണുവായുധമല്ല, ഇപ്പൊ അടുത്ത സെക്ഷൻ നമുക്കറിയാം ഏതാ വന്നിട്ടുള്ളത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി AI അല്ലെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതിന്റെ പ്രശ്നങ്ങൾ ഇനി തുടങ്ങാൻ പോണുള്ളൂ. ഹരേ കൃഷ്ണ. അങ്ങനെയാണ് പറയാണ്. അത്ര ആസുര്യവും ദൈവികമായിട്ടുള്ള സ്വഭാവത്തിലേക്ക് പോയിട്ടില്ലെങ്കിൽ ആസുര്യമായിട്ടുള്ള പ്രശ്നങ്ങള് അവർക്കും പ്രശ്നം, മറ്റുള്ളവർക്കും പ്രശ്നമായിരിക്കും എന്ന് നമുക്ക് പറഞ്ഞു തരാണ് ഇതിൽ കൂടി. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞല്ലേ, എന്തെങ്കിലും സംശയം ഉണ്ടോ? എന്നിട്ട് നമ്മള് ദേവാസുര ഭാവങ്ങളില് ഒരു ദൈവിക ഗുണമുള്ള വ്യക്തികളുടെ സ്വഭാവങ്ങളൊക്കെ പറഞ്ഞു തരാണ്. കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പിന്നെ അടുത്തത് അതില് ആസുര സ്വഭാവമുള്ളവരുടെ സ്വഭാവവിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഈ ആസുര സ്വഭാവമുള്ളവർക്ക് ബന്ധനായിരിക്കും, മറ്റു ദൈവിക കാര്യമുള്ളവർക്ക് മുക്താത്മാക്കളായിരിക്കും, മുക്തി നേടാൻ കഴിയായിരിക്കും. പിന്നെ ഈ ലോകത്തെ രണ്ട് കാര്യങ്ങൾ, ഈ ലോകം എന്ന് പറയുമ്പോൾ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്ന് ദൈവികം, ഒന്ന് എന്താണ് ആസുരികം എന്ന് പറിച്ചിരിക്കുകയാണ്. പിന്നെ വീണ്ടും ആസുര ഗുണമുള്ള വ്യക്തികളുടെ കാര്യങ്ങൾ പറഞ്ഞു തരാണ്. അവർക്ക് ഒരിക്കലും
എന്താണ് വേദഗ്രന്ഥങ്ങൾ അംഗീകരിക്കില്ല അവര്. പിന്നെ അവർക്ക് അത് അറിയാൻ ആഗ്രഹിക്കുന്നില്ല, അറിഞ്ഞവർ തന്നെ അത് പ്രവർത്തിക്കില്ല എന്നും കൂടി നമുക്ക് പറഞ്ഞു തരാണ്. അവര് ഇതിന്റെ പിറകെ പോകും, ഏതിന്റെ ഈ ഭൗതിക പ്രക്രിയ ആസ്വദിക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോകും എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ്, ഒന്നിന്റെ മുകളിൽ ഒരേ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വിചാരിക്കും അതാണ് സുഖം, അടുത്ത് ചാടുമ്പോൾ അതാണ് സുഖം. ഇതിങ്ങനെ ലാസ്റ്റ് ലോകം തന്നെ പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇത്തരം പറഞ്ഞതിൽ എന്ത് സംശയം ഉണ്ടോ രേഷ്ണ? അത്ര നമ്മളെ 7ാമത്തെ ശ്ലോകം കേട്ടോ. 7 വരെ ആയി നമ്മളെ. നാളെ 8 കേട്ടോ. നാളെ അല്ല, മറ്റന്നാൾ. ഓക്കെ. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താപ്പ. പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോന്നും അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ഗുരുദേവിക്ക് ജയ്. എല്ലാവർക്കും കൂടി നാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.